വരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. മണ്ടക്കോലിന്റെ പ്രഗത്ഭനായ ഖത്തീബ്, ഇവിടെ സ്വാഗത ഭാഷണം നടത്തിയ ആദരണീയരായ അഷ്റഫ് ഫൈസി ഉസ്താദ് അവർകൾ, അല്ലാഹു ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച സയ്യിദ് മുഹമ്മദ് മദനി തങ്ങൾ അവർകൾ, എല്ലാ ആളുകൾക്കും അല്ലാഹു ആഫിയത്തും ഇസ്സത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഭക്ഷണം നൽകിയ വീട്ടുകാർക്ക് അല്ലാഹു സ്വർഗീയ ഭക്ഷണവും സ്വർഗീയ പാനീയവും സ്വർഗീയ സുഖങ്ങളും നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. വളരെ മഹത്തായ ഒരു മാസത്തിലാണ് നമ്മളൊക്കെ സമ്മേളിച്ചിരിക്കുന്നത്. അല്ലാഹുവിന്റെ മാസമാണ് എന്ന് അല്ലാഹു പരിചയപ്പെടുത്തുകയും ഒരുപാട് നന്മ ചെയ്യാനും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാനും വരാനിരിക്കുന്ന പരിശുദ്ധമായ റമദാനിലേക്ക് ഒരുങ്ങാനുമുള്ള നിർദ്ദേശങ്ങൾ പ്രഗത്ഭരായ ആലിമങ്ങൾ നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് മഹാനായ അബി ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇബ്നു അസാകിർ തങ്ങൾ ധരിക്കുന്നുണ്ട്. ഖംസു ലയാലിൻ ലാ തുറദ്ദു ഫീഹിന്ന ദഅവ, എത്ര ദുആ ചെയ്താലും എത്ര പ്രാർത്ഥിച്ചാലും ദുആകൾ തള്ളിക്കളയാത്ത, പ്രാർത്ഥനകളെ തട്ടിമാറ്റാത്ത അഞ്ചു രാത്രികൾ അല്ലാഹു നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. ഖംസു ലയാലിൻ ലാ തുറദ്ദു ഫീഹിന്ന ദഅവ, ഹലാലായ എന്ത് ചോദിച്ചാലും അല്ലാഹു ഉത്തരം നൽകുന്ന അഞ്ചു രാത്രികൾ, അതിലൊന്ന് അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിലെ ആദ്യത്തെ രാത്രിയാണ്. പരിശുദ്ധമായ റജബ് മാസത്തിലെ ആദ്യത്തെ രാത്രി, എന്ത് ചോദിച്ചാലും അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ദുആ ചെയ്താൽ അല്ലാഹു ഉത്തരം നൽകുന്ന രാത്രിയാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രാത്രി നമ്മോട് ഇവിടെ പറഞ്ഞു പോയിരിക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന ഒരു രാത്രി കൂടിയുണ്ട് നമ്മുടെ മുമ്പിലുള്ളത്, വലൈലത്തുൻ നിസ്ഫി, വലൈലത്തിൻ നിസ്ഫി മിൻ ഷഅബാൻ, പരിശുദ്ധമായ ഷഅബാൻ മാസത്തിലെ 15-ാം രാത്രി. ആ രാത്രിയിലുള്ള പ്രാർത്ഥനയും അല്ലാഹു സ്വീകരിക്കുമെന്നും അത് അല്ലാഹു തള്ളിക്കളയൂല എന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലൈലത്തിൽ ജുമുഅ, ഓരോ വെള്ളിയാഴ്ച രാത്രികൾ ആഴ്ചതോറും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രികൾ ദുആഇന്റെ ഇജാബത്തുള്ള രാത്രിയാണെന്നും ആ രാത്രികളിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രത്യേകമായി സമയം കണ്ടെത്തണമെന്നും സാന്ദർഭികമായി ഉണർത്തുകയാണ്. അതാണ് മൂന്നാമത്തെ രാത്രി. നാലാമത്തെ രാത്രി വലൈലത്തിൽ ഫിത്ർ, ചെറിയ പെരുന്നാൾ രാത്രി. പരിശുദ്ധമായ റമദാൻ മാസം 30 ദിവസക്കാലം നോമ്പ് നോറ്റ് അവസാനം പെരുന്നാളിന്റെ രാത്രി പടക്കങ്ങൾ പൊട്ടിക്കാൻ വേണ്ടിയും അങ്ങാടികളിൽ പോയി ആവശ്യമില്ലാത്ത ആഭാസങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വർഷങ്ങളായി ദൌർഭാഗ്യവശാൽ നമ്മുടെ ചില ചെറുപ്പക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വലിയൊരു അപകടമാണ് എന്ന് തിരിച്ചറിഞ്ഞ് മഹാന്മാരായ സഹാബാക്കളും പ്രഗത്ഭരായ അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കളും പഠിപ്പിച്ചതുപോലെ ആ രാത്രി 30 ദിവസക്കാലം നമ്മൾ അനുഷ്ഠിച്ച നോമ്പിനെയും നമ്മൾ ഓതിയ ഖുർആനും നമ്മൾ ചെയ്ത നന്മകളും അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യേണ്ട രാത്രിയാണ് എന്ന് സാന്ദർഭികമായി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒലൈലത്തിൽ ഫിത്ർ, ചെറിയ പെരുന്നാളിന്റെ രാത്രി, എന്ത് ചോദിച്ചാലും അല്ലാഹു ഉത്തരം നൽകുന്ന രാത്രിയാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒലൈലത്തിൻ നഹർ, വലിയ പെരുന്നാൾ രാത്രി. ഹജ്ജ് പെരുന്നാൾ എന്ന് നമ്മൾ പറയുന്ന വലുപെരുന്നാളിന്റെ രാത്രി ദുആഇന്റെ ഇജാബത്തുള്ള രാത്രിയാണ്. അങ്ങനെ അഞ്ചു രാത്രികൾ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ അഞ്ചു രാത്രികളിൽ ദുആ ചെയ്യണം, ദുആ ചെയ്താൽ ആ ദുആഇന് ഉത്തരമുണ്ട് എന്നാണ് പ്രഗത്ഭരായ ആലിമീങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട്
വളരെ പവിത്രമായ ഒരു മാസത്തിൽ നമ്മളുണ്ട് എന്ന പൂർണ്ണമായ ബോധത്തോടുകൂടെ അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുന്നത്, അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുന്നത്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുകയും ആദരിച്ചവയെ ആദരിക്കുകയും ചെയ്യുന്നത് ഹൃദയത്തിൽ തഖ്‌വയുള്ള ആളുകളുടെ ലക്ഷണമാണ് എന്നാണ് അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ നമ്മെ പഠിപ്പിച്ചത്. അല്ലാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുന്നത്, ആദരിച്ചതിനെ ആദരിക്കുന്നത്, അത് ഹൃദയത്തിൽ തഖ്‌വയുള്ള ആളുകൾക്കേ സാധിക്കുള്ളൂ എന്നാണ് അല്ലാഹു നമ്മെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് അല്ലാഹു ബഹുമാനിച്ച ഈ മഹത്തായ മാസം നന്മകൾ വാരിക്കൂട്ടുവാനും ചെയ്തുപോയ തിന്മകൾ അല്ലാഹുവിനോട് എടുത്തു പറഞ്ഞ് അല്ലാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ച് ഇനി ഞാൻ തെറ്റിലേക്കില്ല എന്ന പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി തൗബ ചെയ്ത് മടങ്ങേണ്ട ഒരു മാസമാണ് എന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. മഹാനായ ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജാമിഇൽ റിപ്പോർട്ട് ചെയ്യുന്ന അല്ലാഹുവിന്റെ ഹബീബിനെ കുറിച്ചുള്ള ഒരു ഹദീസ് കാണാം. റജബു ഷഹ്റുല്ലാഹ്, പരിശുദ്ധമായ റജബ് മാസം, അത് അല്ലാഹുവിന്റെ മാസമാണ്. ഷഹ്റുല്ലാഹ് എന്ന് പറഞ്ഞത് അല്ലാഹുവിന്റെ മാസമാണ്. വശഅബാനു ഷഹ്രി, പരിശുദ്ധമായ വരാനിരിക്കുന്ന ഷഅബാൻ, അത് അല്ലാഹുവിന്റെ ഹബീബിന്റെ മാസമാണ് എന്നും മഹാനായ ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രഗത്ഭരായ ആലിമീങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് റജബു ഷഹ്റുൽ ഇസ്തിഗ്ഫാർ, നമ്മളിപ്പോൾ നിലനിന്നുകൊണ്ടിരിക്കുന്ന, നമ്മളിപ്പോൾ സമ്മേളിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ റജബ് മാസം, അത് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കേണ്ട ഒരു മാസമാണ്. അല്ലാഹുവിലേക്ക് ഒരുപാട് ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ട മാസമാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ നന്നായി സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട മാസമാണ് പരിശുദ്ധമായ ഷഅബാൻ മാസമെന്നും, റമളാനു ഷഹ്റുൽ ഖുർആൻ, പരിശുദ്ധമായ റമളാൻ മാസം ഖുർആൻ ഓതേണ്ട മാസമാണ് എന്നും പ്രഗത്ഭരായ ആലിമീങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായ റജബ് വിത്തിടാനും ഷഅബാൻ വെള്ളമൊഴിക്കാനും പരിശുദ്ധമായ റമളാൻ മാസം നമ്മുടെ ആ കൃഷിയുടെ ഫലങ്ങൾ ആസ്വദിക്കാനും വേണ്ടി പ്രത്യേകമായി നമ്മളെല്ലാവരും സജ്ജമാകണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. റജബു ഷഹ്റുൽ ഇസ്തിഗ്ഫാർ, പരിശുദ്ധമായ റജബ് ഇസ്തിഗ്ഫാറിന്റെ മാസമായതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത خلقتني انا عبدك وانا على عهدك ووعدك ما استطعت اعوذ بك من شد ما صنعت ابوء لك بنعمتك علي وابوء لك بذنبي فاغفر لي فانه لا يغفر الذنوب الا انت. ഒരു തൗബയുടെ, തൗബ ചെയ്യുന്നവന്റെ ഒരു പൂർണ്ണമായ രൂപമാണിത്. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവന്റെ ഏറ്റവും സ്വീകാര്യമായ പദമാണിത്. അള്ളാഹുവിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവൻ അള്ളാഹുവിലേക്ക് മടങ്ങുമ്പോൾ ഉപയോഗിക്കേണ്ട ഏറ്റവും പവിത്രമായ പദങ്ങളാണിത്. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, അല്ലാഹുമ്മ അൻത റബ്ബീ, അല്ലാഹുവേ നീ എന്റെ റബ്ബാണ്, ലാ ഇലാഹ ഇല്ലാ അൻത, خلقتني انا عبدك وانا على عهدك ووعدك ما استطعت اعوذ بك من شد ما صنعت ابوء لك بنعمتك علي وابوء لك بذنبي فاغفر لي فانه لا يغفر الذنوب الا انت. اللهم اللهوه انت ربي നീ എന്റെ റബ്ബാണ്, നീ എന്റെ രക്ഷിതാവാണ്, ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ മറ്റൊരു ദൈവമില്ല, നീയല്ലാതെ ആരാധ്യനില്ല, നീയല്ലാതെ വേറൊരു രക്ഷിതാവില്ല, ലാ ഇലാഹ ഇല്ലാ അൻത. ഖലഖതനീ അന അബ്ദുക, ഖലഖതനീ, നീ എന്നെ സൃഷ്ടിച്ചതാണ് എന്ന് ഞാൻ അംഗീകരിക്കുകയാണ്, എന്റെ സൃഷ്ടാവ് നീയാണ് എന്ന് ഞാൻ അംഗീകരിക്കുകയാണ്. ഖലഖതനീ, ഞാൻ നിന്റെ സൃഷ്ടിയാണ്, നീ എന്റെ സൃഷ്ടാവാണ്. അന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്, നീ എന്റെ യജമാനനാണ്.
ഞാൻ താഴെയുള്ളവനാണ്, നീ എന്ത് പറഞ്ഞാലും അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ നിന്റെ അടിമയാണ്. അന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്, നീ എന്റെ യജമാനനാണ്. ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി നീ പറഞ്ഞതുപോലെ ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. നീ പറഞ്ഞത് പൂർണ്ണമായും ജീവിതത്തിൽ പകർത്താൻ കഴിഞ്ഞു എന്ന് എനിക്ക് ഉറപ്പു പറയാൻ കഴിയില്ല. നീ പറഞ്ഞതുപോലെ ജീവിക്കാൻ എനിക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റുന്നില്ല. എന്റെ കഴിവിന്റെ പരമാവധി നീ പറഞ്ഞതുപോലെ ജീവിക്കാൻ ഞാൻ തയ്യാറാണ് റബ്ബേ. ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്റെ തെറ്റുകളെ ഞാൻ അംഗീകരിക്കുകയാണ്. ആ തെറ്റുകൾ ഞാൻ നിന്നോട് കാവിൽ ചോദിക്കുകയാണ്. ഞാൻ ചെയ്ത തെറ്റുകൾ ഞാൻ നിന്നോട് കാവിൽ ചോദിക്കുകയാണ്. എനിക്കൊരുപാട് നിഅമത്ത് തന്നത് ഞാൻ അംഗീകരിക്കുന്നു റബ്ബേ. നീ എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു, അത് ഞാൻ അംഗീകരിക്കുന്നു. അതിനിടയരായ നമ്മുടെ സുഹൃത്ത് ഹനീഫ് ഉദവി നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു ആഫിയത്തും ഇസ്സത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അപ്പോ അല്ലാഹു പറയാണ്, അല്ലാഹുവിനോട് നമ്മൾ പറയാം, അഊദു ബിക മിൻ ശദ്ദി മാ സനഅതു, ഞാൻ ചെയ്തത് തെറ്റാണ് എന്നെനിക്കറിയാം. ആ തെറ്റുകളൊക്കെ ഞാൻ നിന്നോട് കാവിൽ ചോദിക്കുകയാണ് ആ തെറ്റിൽ നിന്ന്. എനിക്ക് നീ തന്ന നിഅമത്ത് ഞാൻ അംഗീകരിക്കുന്നു. എന്റെ കൈക്കാലുകൾ, എന്റെ ആരോഗ്യം, എന്റെ സമ്പാദ്യം, എന്റെ എല്ലാം അത് നീ തന്നതാ. എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. എന്റെ വീട് അത് നീ തന്നതാ. എന്റെ വണ്ടി, എന്റെ കുടുംബം, എന്റെ സമ്പാദ്യം, എന്റെ ജോലി എല്ലാം നീ എനിക്ക് തന്നതാണ്. നീ ഇത്രയെല്ലാം നിഅമത്ത് എനിക്ക് തന്നിട്ട്, നീ ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ എനിക്ക് കോരിച്ചൊരിഞ്ഞു തന്നിട്ട് ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു എന്നും ഞാൻ അംഗീകരിക്കുകയാണ്. ഇവിടെയാണ് പ്രത്യേകത. എന്റെ ജീവിതം തന്നെ ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. നീ തന്നതാണ് കണ്ണിന്റെ കാഴ്ചശക്തി, ചെവിയുടെ കേൾവിശക്തി, കൈകാലുകൾ എല്ലാം നീ തന്നതാണ്. എന്നിട്ട് വരെ ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു എന്ന് ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം ഞാൻ അംഗീകരിക്കുന്നുണ്ട് റബ്ബേ. അതുകൊണ്ട് എനിക്ക് നീയല്ലാതെ വേറെ ഒരാൾക്കും എന്റെ തെറ്റുകൾ പൊറത്തു തരാൻ കഴിയില്ല. നിനക്ക് മാത്രമേ കഴിയുള്ളൂ എന്റെ പാപങ്ങൾ പൊറത്തു തരാൻ, നിനക്കേ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുകയാണ് എന്നർത്ഥമുള്ള ദുആ ചെയ്യേണ്ടവൻ അല്ലാഹുവിലേക്ക് മടങ്ങേണ്ടവൻ, അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങേണ്ടവൻ, ഉപയോഗിക്കേണ്ട, ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഏറ്റവും മഹത്തായ ഒരു ദിക്ര് അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. ഈ റജബിലെ ഒരു ദിവസം പോലും ഇത് ചെല്ലാതം ചെല്ലാൻ മറന്നു പോകരുത്. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് മഗ്രിബ് സമയം വരെ ഒരാൾ ചെല്ലിയാൽ, ആ ദിവസം അയാൾ മരിച്ചുപോയാൽ അല്ലാഹു അയാളെ കൊണ്ടുപോകുന്നത് സ്വർഗത്തിലേക്കാണ് എന്നാണ്. മഗ്രിബിന്റെ ശേഷം ഒരാൾ അർത്ഥം മനസ്സിലാക്കി വിശ്വാസത്തോടെ ആത്മാർത്ഥമായി ഒരാൾ ഇത് ചൊല്ലി സുബഹിക്ക് മുമ്പ് മരിച്ചുപോയാൽ അയാളെയും അല്ലാഹു കൊണ്ടുപോകുന്നത് സ്വർഗത്തിലേക്കാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളോട് പറയാനുള്ളത്, റജബ് ഷഹ്റുൽ ഇസ്തിഗ്ഫാർ, റജബ് എന്നുള്ളത് ഇസ്തിഗ്ഫാർ ചെയ്യേണ്ട മാസമാണ്. അല്ലാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങേണ്ട മാസമാണ്. അതുകൊണ്ട് ആ ഒരു മേഖലകളിലേക്ക് എന്റെ വിഷയം തിരിച്ചുവിടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാഹു തൗബ ചെയ്ത് മരിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. തൗബ ചെയ്യാൻ ഇനി ആരെയാണ് കാത്തിരിക്കുന്നത്? ആരെയാണ് കാത്തിരിക്കുന്നത്? അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ഷഅ
قلوبهم لذكر الله وما نزل من الحق الله ചോദിക്കുന്നുണ്ട് അലം യഇനി നിങ്ങൾക്ക് സമയമായിട്ടില്ലയോ നിങ്ങൾക്ക് സമയമായിട്ടില്ലയോ എന്തിനെ അള്ളാഹുവിനെ പേടിച്ചു നന്നാവാനുള്ള സമയമായിട്ടില്ലയോ അള്ളാഹുവിനെ പേടിക്കാനുള്ള സമയമായിട്ടില്ലയോ ആരെയാണ് കാത്തിരിക്കുന്നത് പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ ജീവിതത്തിൽ പകർത്തി നല്ല രീതിയിൽ ജീവിക്കാനുള്ള സമയം നിങ്ങൾക്കായിട്ടില്ലയോ ആരെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത് എന്ന് അള്ളാഹു നമ്മോട് ചോദിക്കുന്നുണ്ട് ഉച്ച ഇസ്തരം നമ്മൾക്ക് പറയണം എല്ലാവരും ഒന്നിച്ച് നമ്മൾക്ക് പറയണം അള്ളാഹുവേ നന്നാവാനുള്ള സമയമായിട്ടുണ്ട് നിന്നിലേക്ക് മടങ്ങാനുള്ള സമയമായിട്ടുണ്ട് തൗബ ചെയ്യാനുള്ള സമയമായിട്ടുണ്ട് ഏതാനും വർഷങ്ങൾക്കകം ഖിയാമത്തിന്റെ ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുമ്പോ ഇനി ലോകാവസാനത്തിന് സമയമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അല്ലാഹുവേ ഞങ്ങൾ മടങ്ങുകയാണ് ഞാൻ നന്നാവുകയാണ് എന്ന് പറഞ്ഞ് അല്ലാഹുവിലേക്ക് മടങ്ങാൻ നമ്മളെല്ലാവരും ഓരോരുത്തരും സ്വന്തമായിട്ട് പതിഞ്ഞെടുക്കേണ്ട സമയമാണിത് അലം യഅ്നി സമയമായിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോ ഉണ്ട് റബ്ബേ സമയമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അല്ലാഹുവിലേക്ക് മടങ്ങാം അല്ലാഹു നമ്മെ നന്നാക്കി തരട്ടെ അല്ലാഹു നമ്മെ നന്നാക്കി തരട്ടെ പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറയുന്നുണ്ട് يوم يأتي بعض آيات ربك لا ينفع نفسا إيمانها അള്ളാഹുവിന്റെ ചില ദൃഷ്ടാന്തങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വന്നാൽ അള്ളാഹുവിന്റെ ചില അടയാളങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വന്നാൽ ലാ യൻഫഉ നഫ്സൻ ഈമാനുഹാ ലം തകുൻ ആമനത് മിയാ ഖബൽ മുമ്പ് നന്നായവർക്ക് മാത്രമേ രക്ഷപ്പെടാൻ കഴിയുള്ളൂ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സമയമായി അള്ളാഹു പറയാണ് അള്ളാഹുവിന്റെ ചില ദൃഷ്ടാന്തങ്ങൾ നിങ്ങളിലേക്ക് വരാനിരിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ ചില അടയാളങ്ങൾ നിങ്ങളിലേക്ക് വരാനിരിക്കുന്നുണ്ട് ഖിയാമത്ത് നാളിന്റെ ലക്ഷണങ്ങൾ നിങ്ങളിലേക്ക് വരാനിരിക്കുന്നുണ്ട് അങ്ങനൊരു ലക്ഷണം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരാണോ ആ അടയാളങ്ങൾ വരുന്നതിന് മുമ്പ് നന്നായത് അവരുടെ ഈമാൻ മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ എന്നാണ് അള്ളാഹു പറയുന്നത് ലം തകുൻ ആമനത്തു മിൻ ഖബ്ൽ ആരാണോ അള്ളാഹുവിൽ ഈ അടയാളങ്ങൾ വരുന്നതിന് മുമ്പ് വിശ്വസിച്ചത് ഈ അടയാളങ്ങൾ വരുന്നതിന് മുമ്പ് അള്ളാഹു റബ്ബാണ് എന്ന് അംഗീകരിച്ചത് അഥവാ ഒരു മുസ്ലിമായി ജീവിക്കാൻ താല്പര്യം കാണിച്ചത് അവൻ പിന്നെ അടയാളങ്ങൾ വന്ന ശേഷം തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും അല്ലാതെ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാൻ തയ്യാറാവാതെ മുസ്ലിമാണ് ദീനുമായി യാതൊരു ബന്ധമില്ലാതെ ജീവിച്ചുപോയ ആളുകൾ ഈ അടയാളങ്ങൾക്ക് ശേഷം നന്നാകണമെന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറായാൽ അള്ളാഹു ഒരാളുടെയും ഈമാൻ സ്വീകരിക്കൂല എന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹബീബ് പറയാണ് ലാ തഖൂമു സ്സാഅ ഖിയാമത്ത് നാള് സംഭവിക്കൂല അന്ത്യനാള് സംഭവിക്കൂല ഹത്താ തത്ലുഉ അശ്-ശംസു മിൻ മഗ്‌രിബിഹാ പടിഞ്ഞാറ് നിന്ന് സൂര്യനുദിക്കാതെ ഖിയാമത്ത് നാൾ സംഭവിക്കൂല എന്ന് സൂര്യനുദിക്കുന്നത് കിഴക്കിലാണെങ്കിൽ ഒരു ദിവസം പടിഞ്ഞാറ് നിന്ന് സൂര്യനുദിക്കാൻ പോകുന്നുണ്ട് സൂര്യനുദിക്കാനിരിക്കുന്നുണ്ട് അങ്ങനെ പടിഞ്ഞാറ് നിന്ന് സൂര്യനുദിച്ച വാർത്ത ചാനലുകളിലൂടെ മൊബൈലിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് പ്രചരിക്കപ്പെടുമ്പോ അതേപോലെ നമ്മളത് ലൈവായി കാണുമ്പോഴാണ് നമ്മെ പോലെയുള്ള ആളുകൾ ഓർക്കുന്നത് ഇത് പണ്ടേ ഉസ്താദുമാര് പറപ്പിച്ചിട്ടുണ്ടല്ലോ പല വാദകളിലായി കേട്ടിട്ടുണ്ടല്ലോ പടിഞ്ഞാറ് നിന്ന് സൂര്യനുദിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചില്ല ഇസ്ലാം പറയുന്നത് സത്യമാണല്ലോ മുസ്ലിമീങ്ങൾ പറയുന്നത് സത്യമാണല്ലോ പടിഞ്ഞാറ് നിന്ന് സൂര്യനുദിക്കുമെന്ന് പറഞ്ഞ ഒരൊറ്റൊരു പ്രത്യയശാസ്ത്രം അത് ഇസ്ലാമാണ്
1400 വർഷങ്ങൾക്ക് മുമ്പേ വളരെ വ്യക്തമായി ഇസ്ലാം അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇസ്ലാം സത്യത്തിന്റെ മതമാണ്, മുസ്ലിമീങ്ങൾ പറയുന്നത് സത്യമാണെന്ന് പറഞ്ഞ് ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് കടന്നുവരും. എന്നാൽ മുസ്ലിമീങ്ങളാണ് ഇസ്ലാമുമായി യാതൊരു പുലബന്ധം പോലുമില്ലാത്ത ആളുകൾ. നന്നാവണം, ഇതൊക്കെ സത്യമാണല്ലോ, ഉസ്താദുമാര് പറഞ്ഞ സ്വർഗം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞവർ, ഉസ്താദുമാരുടെ വാദകൾ ഞങ്ങളത് അംഗീകരിക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞവർ, മാറു മറക്കാൻ പറഞ്ഞപ്പോ മാറു തുറന്ന് സമരം നടത്തിയവർ, അതിനെതിരെ കേസ് കൊടുത്തവര്, അതിനെതിരെ അധ്യാപകർക്കെതിരെ ശബ്ദിച്ചവര്, ഇത് സത്യമായിരുന്നല്ലോ, ഈ കളിയും ചിരിയും അസ്തമിക്കാൻ പോവുകയാണല്ലോ, ഇത് നന്നാവാതെ രക്ഷയില്ല എന്ന് പറഞ്ഞ് ഞങ്ങളൊന്ന് തൗബ ചെയ്യട്ടെ എന്ന് വിചാരിച്ചാല് പുറപ്പെട്ടാൽ സമയം ഒരുപാടില്ല, ദജ്ജാലിന്റെ ആഗമനത്തിന് സമയം ഒരുപാടില്ല, ദജ്ജാൽ താമസിയാതെ നമ്മുടെ ഭൂമിയിലേക്ക് കടന്നു വരാനുണ്ട്. കടന്നു വന്നാൽ പടിഞ്ഞാറ് നിന്ന് സൂര്യനുദിച്ചാൽ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിങ്ങൾ കാണാനിടയായാൽ പിന്നെ ഒരാളുടെ തൂബയും അല്ലാഹു സ്വീകരിക്കൂല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബ് പറയുന്ന മറ്റൊരു ഹദീസ് കാണാം. أن الله عز وجل جعل بالمغرب بابا مسيرة عرضه 70 عاما അല്ലാഹു തആല പടിഞ്ഞാറിൽ മഗ്രിബിൽ ഒരു വാതിൽ വെച്ചിട്ടുണ്ട്, അതിന്റെ വീതി 70 വർഷമാണ്. 70 വർഷം സഞ്ചരിച്ചാലും തീരാത്ത, 70 വർഷം സഞ്ചരിച്ചാലും തീരാത്ത വിശാലമായൊരു വാതിൽ എന്തിനെ? തൗബ ചെയ്യാൻ വേണ്ടി. അല്ലാഹു തൗബ ചെയ്യാൻ വേണ്ടി, തൗബ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി അല്ലാഹു തുറന്നു വെച്ചൊരു വാതിലാണിത്. പരിശുദ്ധമായ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിക്കുന്നത് വരെ ആ വാതിൽ അള്ളാഹു കുട്ടിയടക്കൂല എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത്. പടിഞ്ഞാറിലൊരു വാതിലുണ്ട്, 70 വർഷക്കാലം നിരന്തരമായി യാത്ര ചെയ്താലും ആ വാതിലിന്റെ ഭീതിയെ നമ്മൾക്ക് മറികടക്കാൻ കഴിയൂല, അത്രയും വിശാലമാണ് ആ വാതിൽ. ഒരു വാതിൽ പടിഞ്ഞാറുണ്ട്, ആ വാതിലിന്റെ ഭീതി 70 വർഷം യാത്ര ചെയ്താലും മറികടക്കാൻ കഴിയാത്തത്ര ഭീതിയാണ്. അത് തുറന്നു വെച്ചിരിക്കുന്നത് തൗബ ചെയ്യുന്ന ആളുകൾക്കാണ്. ഏത് സമയവും തൗബ ചെയ്ത അല്ലാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറായാൽ ആ വാതിലിലൂടെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള അവസരമുണ്ട്. ഏതുവരെ? പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിക്കുന്നത് വരെ. പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിച്ചാൽ ആ വാതിൽ കൊട്ടിയടക്കപ്പെടും, പിന്നെ ഒരാളുടെ തൗബയും അല്ലാഹു സ്വീകരിക്കൂല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുകയാണ് പറഞ്ഞു വരുന്നത്. ഇനി കാത്തിരിക്കാൻ സമയമില്ല, ഇനി കാത്തിരിക്കാൻ സമയമില്ല. ആരെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്? എപ്പോ നന്നാവാമെന്ന് പറഞ്ഞാണ് ഞാനും നിങ്ങളും കാത്തിരിക്കുന്നത്. ഓരോ സെക്കൻഡുകളും നമ്മുടേത് വിലപ്പെട്ടതാണ്. നാളെ സ്വർഗത്തിലെത്തിയാൽ ഒരു മനുഷ്യൻ ഖേദിക്കുന്നത്, ഒരു മനുഷ്യന്റെ വിഷമം ദുനിയാവിൽ നഷ്ടപ്പെടുത്തിയ സെക്കൻഡുകളെ കുറിച്ചായിരിക്കുമെന്ന് പ്രഗത്ഭരായ ആലിമീങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠിപ്പിച്ചിട്ടുണ്ട്. സ്വർഗത്തിലെത്തിയാൽ ദുഃഖമില്ലാത്ത ലോകമാണത്, വിഷമമില്ലാത്ത ലോകമാണത്, ഖേദമില്ലാത്ത ലോകമാണത്. പക്ഷേ സ്വർഗക്കാരന് പോലും ഒരു ദുഃഖമുണ്ട്, സ്വർഗക്കാരന് പോലും ഒരു ദുഃഖമുണ്ട്. ആ ദുഃഖം, അച്ഛനെ എത്ര സമയമാണ് ഞാൻ ദുനിയാവിൽ വെറുതെ ചെലവഴിച്ചത്, എത്ര സമയമാണ് ഞാൻ ചെലവഴിച്ചത്, ആ സമയങ്ങൾ ഞാൻ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ എനിക്ക് സ്വർഗത്തിന്റെ ഉന്നതമായ തട്ട് ലഭിക്കുമായിരുന്നല്ലോ എന്ന് സ്വർഗക്കാരൻ നഷ്ടപ്പെടുത്തിയ ഓരോ സെക്കൻഡുകളെ കുറിച്ചും ആലോചിക്കുമെന്ന് പ്രഗത്ഭരായ സ്വഹാബാക്കൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരെയും കാത്തിരിക്കാനില്ല.
ഇല്ല. നമ്മുടെ ഓരോ സമയവും വിലപ്പെട്ടതാണ്. ഓരോ സമയവും അല്ലാഹുവിന് വേണ്ടി ചെലവഴിക്കാനുള്ളതാണ്. എത്ര വലിയ പാപം ചെയ്താലും, എത്ര വലിയ തെറ്റ് ചെയ്താലും, എത്ര വലിയ ദോഷിയാണെങ്കിലും അല്ലാഹുവിലേക്ക് മടങ്ങിയാൽ സ്വീകരിക്കാൻ ഇരു കരങ്ങളും നീട്ടിയിരിക്കുന്ന റബ്ബുണ്ട്. അതുകൊണ്ട് ഇൻഷാല്ലാ ഈ മഹത്തായ രാത്രി അല്ലാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ, അല്ലാഹുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മൾ നീക്കിവെക്കുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു നമ്മുടെ പാപങ്ങളെല്ലാം അല്ലാഹു പൊറുത്തു തരുമാറാവട്ടെ. അല്ലാഹു പറയാണ്, അല്ലാഹു പറയാണ്, മൻ തബ ഇലയ്യ മിൻഹും ഫഅന ഹബീബും. ഭൂമിയും സമുദ്രവും പർവ്വതങ്ങളും കടലുകളും ആകാശങ്ങളും അല്ലാഹുവിനോട് നിരന്തരമായി ഈ മനുഷ്യനെ നശിപ്പിക്കാൻ അല്ലാഹുവിനോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ദിവസേന കടൽ പറയുന്നുണ്ട്, ആകാശം പറയുന്നുണ്ട്, പർവ്വതങ്ങൾ പറയുന്നുണ്ട്, ഭൂമി പറയുന്നുണ്ട്, അല്ലാഹുവേ എന്തിനാണ് ഈ മനുഷ്യന്മാരെ നീ ഇങ്ങനെ വളർത്തുന്നത്? എന്തിനാണ്? നിന്റെ നിഅമത്തുകൾ, നീ നൽകുന്ന എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് നിനക്ക് നന്ദി ചെയ്യാതെ, നിന്നെ പേടിക്കാതെ, നിനക്ക് ആരാധിക്കാതെ, നിന്നെ ഇബാദത്ത് ചെയ്യാതെ, നിനക്ക് വേണ്ടി സമയം ചെലവഴിക്കാതെ, ഭൂനിവാസങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കുന്ന ഈ മനുഷ്യന്മാർ എന്തിനാണ് റബ്ബേ എന്ന് ഭൂമി അല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്. ഞാനവരെ വിഴുങ്ങിക്കളയട്ടെ. സമുദ്രം ചോദിക്കുകയാണ്, സുനാമിയായി ഞാനവരെ നശിപ്പിക്കട്ടെ എന്ന്. ആകാശം ചോദിക്കുകയാണ്, കഷ്ണങ്ങളായി അവരുടെ തലയുടെ മുകളിലേക്ക് വീണ് ഞാനവരെ നശിപ്പിക്കട്ടെ എന്ന്. പർവ്വതങ്ങൾ ചോദിക്കുകയാണ്, അവരെ ചതച്ചു കൊല്ലട്ടെ എന്ന്. അവരോടെല്ലാം അല്ലാഹു പറയുന്ന മറുപടി, അല്ലയോ സൃഷ്ടികളെ, നിങ്ങളല്ലല്ലോ മനുഷ്യന്മാരെ സൃഷ്ടിച്ചത്, ഞാനല്ലയോ മനുഷ്യന്മാരെ സൃഷ്ടിച്ചത്, ഞാനാണ് സൃഷ്ടിച്ചത്, അവരുടെ സൃഷ്ടാവ് ഞാനാണ്, അതുകൊണ്ട് അവരോട് എനിക്ക് കാരുണ്യമുണ്ട്, അതുകൊണ്ട് അവരോട് എനിക്ക് സ്നേഹമുണ്ട്. നിങ്ങളവരെ സൃഷ്ടിച്ചിരുന്നെങ്കിൽ നിങ്ങളവരോട് കാരുണ്യം കാണിക്കുമായിരുന്നു. ഒരു ഉമ്മാക്ക് മക്കളോട് എത്ര സ്നേഹമുണ്ടോ, ഒരു ഉമ്മാക്ക് മക്കളോട് എത്ര കാരുണ്യമുണ്ടോ, അതിനേക്കാളും കാരുണ്യം എനിക്കെന്റെ അടിമകളോടുണ്ട് എന്ന് പറയുമ്പോ, ഉമ്മയോട് എത്ര മോശമായി പെരുമാറിയാലും, ഉമ്മയുടെ മുഖം നോക്കി ദേഷ്യപ്പെട്ടാലും, ഉമ്മയുടെ മുഖത്തടിച്ചാൽ വരെ ഇന്ന് നമ്മുടെ ഉമ്മമാര് നമ്മൾക്ക് മാപ്പ് തരാറുണ്ട്. ഉമ്മ പറഞ്ഞത് കേൾക്കാറില്ല, ഉമ്മയോട് മോശമായിട്ടല്ലാതെ പെരുമാറാറില്ല, ഉമ്മയോട് വളരെ റഫായി സംസാരിക്കുന്ന ആളുകൾ. എന്നാലും ഉമ്മാക്ക് പരിഭവമില്ല, പരാതിയില്ല, വിഷമമില്ല. ഉമ്മ എല്ലാ തെറ്റുകളും തന്റെ മക്കൾക്ക് വേണ്ടി പുറത്തു കൊടുക്കുകയാണ്. തന്നെ അടിച്ച മക്കളാണെങ്കിൽ വരെ ആ മക്കൾക്കൊരു പനി വന്നാൽ, ആ മക്കൾക്കൊരു പനി പിടിച്ചാൽ, ആ മക്കൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോ ഉമ്മയുടെ കണ്ണുനീർത്തുള്ളികൾ ധാരധാരയായി ഒഴുകി ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ലയോ? തെറ്റ് ചെയ്ത മക്കളെ ഉമ്മമാര് ശിക്ഷിക്കാറില്ലല്ലോ. എന്നാൽ ആ ഉമ്മയെക്കാളും അടിമകളോട് കാരുണ്യമുള്ളവനാണ് റബ്ബ്. ഒരു ഉമ്മ നമ്മുടെ മക്കളെ, അഥവാ നമ്മുടെ ഉമ്മമാർ, നമ്മൾ തീയിൽ വീഴുന്നത് ഉമ്മമാരിഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വലിയൊരു തീക്കുണ്ടാരമുണ്ടാക്കി അതിലേക്ക് നിങ്ങളുടെ മക്കളെ വലിച്ചെറിയട്ടെ എന്ന് ചോദിച്ചാൽ ഉമ്മമാര് തയ്യാറാകുമോ എന്ന് സ്വയം ആലോചിച്ചു നോക്കണം നമ്മൾ. ഉമ്മയോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ ഏതെങ്കിലും നിയമപാലകർ നമ്മെ പിടിക്കുകയും കൈകാലുകൾ ബന്ദിയാക്കി വലിയൊരു അഗ്നികുണ്ടാരമുണ്ടാക്കി ഉമ്മയെ കൊണ്ടുവന്ന് നിങ്ങളുടെ മക്കളെ ഈ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയട്ടെ എന്ന് ചോദിച്ചാൽ ഏത് ഉമ്മയുടെ പാദവും പതറിപ്പോകുമെന്ന് ഉറപ്പു തന്നെയാണ്. വേണ്ട, എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നത് ശരി തന്നെ, പക്ഷേ എന്റെ മക്കളെ ഈ രീതിയിൽ നിങ്ങൾ കൊന്നു കളയരുത് എന്ന് ഉമ്മമാര് പറയുമെന്ന് ഉറപ്പു തന്നെയല്ലേ? എന്നാൽ അതിനേക്കാളും കാരുണ്യം ഞങ്ങളുടെ റബ്ബിന് നമ്മളോടുണ്ട്, നമ്മുടെ രക്ഷിതാവിന് നമ്മളോടുണ്ട്. നാളെ ആഖിറത്തിലെത്തുമ്പോ അല്ലാഹു നാളെ നരകത്തിലേക്ക് വലിച്ചെറിയാതെ അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം അല്ലാഹു നമ്മൾക്ക് നൽകട്ടെ. എന്നിട്ട് ഈ ലോകത്തുള്ള സൃഷ്ടികളോട് അല്ലാഹു പറയാണ്, നിങ്ങളാണ് ഈ മനുഷ്യന്മാരെ സൃഷ്ടിച്ചിരുന്നതെങ്കിൽ നിങ്ങൾ അവരോട് കാരുണ്യം കാണിക്കുമായിരുന്നില്ലേ? നിങ്ങൾ അവരോട് സ്നേഹത്തോടെ പെരുമാറുമായിരുന്നില്ലേ?
അതുകൊണ്ട് എന്റെ അടിമകളെ വിട്ടേക്ക്, ഞാനും അടിമകളുമായിട്ടുള്ള ബന്ധങ്ങളിൽ നിങ്ങൾ ഇടപെടരുത്, അത് ഞാനും എന്റെ അടിമയുമായിട്ടുള്ള പ്രശ്നമാണ്. അവരിൽ ആരെങ്കിലും ഒരാൾ തൗബ ചെയ്ത് നന്നായി എന്നിലേക്ക് കടന്നു വരാൻ തയ്യാറായാൽ ഫഅന ഹബീബുഹും, ഞാൻ അവരുടെ സ്നേഹിതനാണ്. മൻ താബ ഇലയ്യ മിൻഹും ഫഅന ഹബീബുഹും, ആരെങ്കിലും ഒരാൾ എന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങി നന്നാവാൻ തീരുമാനിച്ചാൽ ഫഅന ഹബീബുഹും, ആ സമയം മുതൽ അവന്റെ ഏറ്റവും അടുത്ത സ്നേഹിതനാണ് ഞാൻ. പഴയ കാല കഥകൾ ഞാൻ പിന്നെ ഓർക്കാറില്ല. നമ്മുടെ ഒരു സുഹൃത്ത് എത്ര വലിയ ശത്രുവാണെങ്കിലും ഒരു കാലത്ത് സലാം പറഞ്ഞ് സംസാരിച്ചാലും ആ പഴയ കാല വൈരാഗ്യം അവരെ മറക്കാറില്ല. പഴയ കാലത്ത് പാരവെച്ചത്, അടിച്ചത്, വൈരാഗ്യം വെച്ചത്, അങ്ങനെ പഴയ കാല കഥകൾ ഒരു മനുഷ്യനും മറക്കാറില്ല. പക്ഷേ അള്ളാഹു അങ്ങനെയല്ല. ഈ ഒരു സെക്കൻഡിൽ എത്ര വലിയ പാപിയായ മനുഷ്യനാണെങ്കിലും ഒരു സെക്കൻഡിൽ അള്ളാഹുവേ ഞാനിനി തെറ്റ് ചെയ്യൂല എന്ന ഉറച്ച വിശ്വാസത്തോടെ, ഇനി ഞാനൊരു പാപം ചെയ്യൂല എന്ന ഉറച്ച വിശ്വാസത്തോടെ തെറ്റിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്ന് കരഞ്ഞ് കരങ്ങിയ കണ്ണുമായി ഖേദത്തോടെ അള്ളാഹുവേ പുറത്തു താ എന്ന് നനമുരുകി റബ്ബിനോട് പറഞ്ഞാൽ അന്ന് മുതൽ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരനാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാ, അള്ളാഹുവിന്റെ ഇഷ്ടക്കാരനാണ് അവൻ. ഫഅന ഹബീബുഹും, അവന്റെ ഇഷ്ടക്കാരനാണ് ഞാൻ. ഇനി ഒരാൾ തോബയൊന്നും ചെയ്യുന്നില്ല, പഴയതുപോലെ തെറ്റ് ചെയ്ത് നടക്കുകയാണ്, തെറ്റ് ചെയ്ത് നടക്കുകയാണ്, അല്ലാഹുവിലേക്ക് മടങ്ങാൻ സമയമായിട്ടും മടങ്ങാതെ എന്തൊക്കെയോ ആഭാസങ്ങൾ കാട്ടിക്കൂട്ടി ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അവരെ ശിക്ഷിക്കാൻ തയ്യാറല്ല. അവരുടെ ഡോക്ടറാണ് ഞാൻ, അവരെ ഞാൻ ചികിത്സിച്ചുകൊണ്ടേയിരിക്കും, നന്നാവാനുള്ള അവസരങ്ങൾ അവർക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഒരു ഡോക്ടർ ഒരു പേഷ്യന്റിനെ, ഒരു രോഗിയെ ചികിത്സിക്കുന്നത് പോലെ രോഗം മാറാൻ വേണ്ടി വ്യത്യസ്തമായ മരുന്നുകളും ക്യാപ്സൂളുകളും ടാബ്ലറ്റുകളും കൊടുക്കുന്നത് പോലെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നന്നാവാൻ വേണ്ടി അള്ളാഹു നൽകിക്കൊണ്ടേയിരിക്കും. ഫഅന തബീബുഹും, അവർക്ക് നന്നാവാൻ ഞാൻ ചാൻസ് നൽകുമെന്നാണ് അള്ളാഹു പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയാണ് വഅന ഇലൈഹിം അർഹമു മിനൽ ഉമ്മി ബിഔലാദിഹ, ഉമ്മമാർക്ക് മക്കളോടുള്ള കാരുണ്യത്തെക്കാളും എനിക്ക് എന്റെ അടിമകളോടുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാ. തൗബ ചെയ്ത ഒരാൾ എന്നിലേക്ക് മടങ്ങി വന്നാൽ അവരോട് ഞാൻ പറയുന്നത് മർഹബം ബിസ്സായിബീൻ. തൗബ ചെയ്തിട്ട് ഒരാൾ വരാൻ തയ്യാറായാൽ അല്ലാഹുവിന്റെ ഒരു പ്ലക്കാർഡും പിടിച്ച് നിൽക്കാണ്, വെൽക്കം എന്ന് പറഞ്ഞ് സ്വീകരിക്കാം. മർഹബം ബിസ്സായിബീൻ, കം ഓൺ, വെൽക്കം, ഞാൻ നിന്നെ സ്വാഗതം ചെയ്യാം. ഇന്നലെ വരെ കണ്ടുകൂടിയാണ്, ഇന്നലെ വരെ മതിൽ ചാടി വ്യഭിചാരി എന്തൊക്കെ ആഭാസങ്ങളുണ്ടോ അതൊക്കെ ചെയ്തവരാണ്. ഇന്നത്തൊരു വാഴ കേട്ടിട്ട് ഞാൻ നന്നാവാണ് എന്ന് തീരുമാനിച്ചു. രാത്രി വീട്ടിൽ പോയി വുളു ചെയ്തു, രണ്ടര കഴിഞ്ഞ സുന്നത്ത് നിസ്കരിച്ചു, പകര തെറ്റുകളും അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞു. ഇനി ഞാൻ തെറ്റിലേക്കില്ല എന്ന് പറയലോടുകൂടി അള്ളാഹു എന്റെ ഇഷ്ടക്കാരനായി മാറി. അവൻ അള്ളാഹു സ്വീകരിക്കാൻ വെൽക്കം, ഞാൻ നിന്നെ സ്വാഗതം ചെയ്തു. മർഹബൻ ബിത്തായിബി, നിങ്ങൾ ഇങ്ങോട്ട് വാ, ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. മർഹബൻ ബിത്തായിബി, എന്നിട്ടും തൗബ ചെയ്യാൻ തയ്യാറാവാതെ വമൻ ദഹബ മിൻഹും മഅസിയാ, എന്നിട്ടും ഒരാൾ തെറ്റിൽ തന്നെ വ്യാപൃതനായാൽ നാദൈതുഹു മിൻ ഖരീബ്, അവനെ ഞാൻ വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഐന തദ്ഹബൂ, നീ എങ്ങോട്ടാണ് പോകുന്നത്? ഇലാ ഐന തദ്ഹബൂ, നീ എങ്ങോട്ടാണ് പോകുന്നത്? വജദ്ത റബ്ബൻ ഗൈരീ, ഞാനല്ലാതെ മറ്റൊരു ദൈവത്തെ നീ കണ്ടുവോ? ഞാനല്ലാതെ വേറൊരു രക്ഷിതാവിനെ നീ കണ്ടുവോ? അവജദ്ത റഹീമൻ സിവായി, ഞാനല്ലാത്ത കാരുണ്യവാനെ നിങ്ങൾ കണ്ടുവോ? എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വാ, ഞാൻ നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇരു കരങ്ങളും നീട്ടി നമ്മെ നന്മയിലേക്ക് നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ക്ഷണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എത്ര വലിയ തെറ്റ് ചെയ്താലും അതിന്റെ പേരിൽ അല്ലാഹു മാറ്റി നിർത്താൻ തയ്യാറല്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു തരട്ടെ നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തന്നെ. ഇഖ്ലാസുള്ള മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. മഹദിയായ ആയിഷ ബിഹ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, തൂബ ലിമൻ വജദ ഫീ സ്വഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറാ. ഒരാളുടെ നന്മയുടെ ഏടിൽ ഒരുപാട് ഇസ്തിഗ്ഫാർ കാണാനിടയായാൽ അയാൾ രക്ഷപ്പെട്ടു എന്നാണ് മഹദിയായ ആയിഷ ബിവി പറഞ്ഞത്. ഒരാളുടെ നന്മയുടെ ഏടിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇസ്തിഗ്ഫാർ ആണെങ്കിൽ അയാൾക്ക് പിന്നെ പേടിക്കാനില്ല. മഹാനായ ഉമർ ബിൻ അബ്ദുൽ റസീദ് തങ്ങൾ മരണപ്പെട്ടു, വഫാത്തായി. അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണശേഷം, വഫാത്തിന്റെ ശേഷം അദ്ദേഹത്തിന്റെ കൂട്ടുകാർ സ്വപ്നം കണ്ടപ്പോ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഒരുപാട് ത്യാഗം ചെയ്ത ആളാണ്, രണ്ടര വർഷം കൊണ്ട് 25 നൂറ്റാണ്ടിന്റെ പ്രവർത്തനങ്ങൾ ലോകത്തിന്റെ കാഴ്ചവെച്ചുവെന്ന് ആലിമ്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ ഖബറിൽ ഏറ്റവും പ്രതിഫലം നൽകുന്ന, രക്ഷപ്പെടാൻ കാരണമായ അമൽ ഏതായിരുന്നു എന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി, ഇസ്തിഗ്ഫാർ ഞാൻ എന്റെ ജീവിതത്തിൽ വർദ്ധിപ്പിച്ച, ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത ഇസ്തിഗ്ഫാറാണ് എന്റെ ഖബറ് വെളിച്ചമാകാനും ഖബറിൽ ഞാൻ രക്ഷപ്പെടാനും കാരണമായത് എന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ. അതുകൊണ്ട് സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു 100 ഇസ്തിഗ്ഫാർ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. استغفر الله العظيم انه كان غفارا استغفر الله العظيم انه كان غفارا استغفر الله العظيم انه كان غفارا അള്ളാഹുവേ നീ എനിക്ക് പുറത്തുതാ അല്ല എന്നർത്ഥമുള്ള മഹത്തായ ഈ ഇസ്തിഗ്ഫാറ് സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ ഒരു 100 തവണ ചെല്ലണം. നമ്മളത് ചെല്ലാതെ കിടന്നുറങ്ങരുത്, അത് ചെല്ലാതെ മറ്റൊരു ജോലിയിൽ നമ്മൾ ഏർപ്പെടരുത്. അതേപോലെ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു 100 തവണ അസ്തഗ്ഫിറുല്ലാഹല്ലദീം എന്ന് ചെല്ലാതെ ഒരു കാരണവശാലും മറ്റൊരു ജോലിയിൽ നമ്മൾ വ്യാപൃതരാവരുത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആൻ പറയാണ്, വല്ലദീന ലാ യദുഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന നഫ്സ അല്ലതീ ഹറമ അല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂന ومن يفعل ذلك يلقى أثاما يضاعف له العذاب يوم القيامة ويخلد فيه مهانا إلا من تاب وآمن وعمل عملا صالحا فأولئك يبدل الله سيئاتهم حسنات وكان الله غفورا رحيما والذين لا يدعون مع الله إلها آخر اللهم ماتر مارادك النبر ولا يقتلون النفس التي حرم الله إلا بالحق كل بعدكم نردتا تعالغا ولا يزنون വ്യഭിചാരം നടത്താത്ത ആളുകൾ, ഇതെല്ലാം ചെയ്താൽ അള്ളാഹുവിന്റെ ശിക്ഷ ഇരട്ടിയായിട്ടാണ് അയാൾക്ക് ലഭിക്കുന്നത്. അള്ളാഹുവിനെയല്ലാതെ മറ്റൊരു ദൈവത്തെ രക്ഷിതാവായി കണ്ടാൽ, വ്യഭിചാരം നടത്തിയാൽ, കൊലപാതകം നടത്തിയാൽ അള്ളാഹുവിനെ വെറുതെപ്പെടൂല. വേദനാജനകമായ ശിക്ഷയാണ് അള്ളാഹുവർക്ക് നൽകാൻ പോകുന്നത്. അന്ത്യനാളിലെത്തിയാൽ അവരുടെ ശിക്ഷ ഇങ്ങനെ ഇരട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. യുളാഫു യുളാഫു എന്ന് പറഞ്ഞാൽ ഇരട്ടി ഇരട്ടി ഇരട്ടിയായി കൊണ്ടേയിരിക്കുകയാണ്. വ്യഭിചാരികളായ ആളുകൾക്ക്, ക്രിമിനലുകളായ കൊലപാതകൾക്ക്, അതുപോലെ അള്ളാഹുവിനോട് മറ്റൊരാളെ പങ്കുചേർത്ത ആളുകൾ നാളെ മഹ്ശറ ലോകത്തെത്തുമ്പോ യുളാഫു ലഹുൽ അദാബ് അവരുടെ ശിക്ഷ ഇരട്ടിയായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. فيه مهانا നരകത്തിലേക്ക് വളരെ നിന്ദ്യരായിട്ടാണ് അള്ളാഹു അവരെ കൊണ്ടുപോകുന്നത്. എന്നിട്ട് അള്ളാഹു പറയാൻ ഇനി വ്യഭിചരിച്ചു,
കൊലപാതകം നടത്തി, മോഷണം നടത്തി, ജീവിതത്തിൽ തെറ്റൊക്കെ ചെയ്ത ഒരാൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്ത ഒരാൾ അള്ളാഹുവിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. ഇനി ഞാനില്ല, ഇനി ഞാനില്ല, എല്ലാം ഞാൻ നിർത്തുകയാണ്, അള്ളാഹുവിലേക്ക് ഞാൻ മടങ്ങുകയാണ് എന്ന വിശ്വാസത്തോടെ ഇനി ഞാനില്ല എന്ന തീരുമാനം ഒരാളിലുണ്ടായാൽ തൗബ ചെയ്യാൻ ഒരാൾ തയ്യാറായാൽ, അള്ളാഹുവിൽ വിശ്വസിക്കാനും ഒരാൾ തയ്യാറായി, തൗബ ചെയ്തു, വിശ്വസിച്ചു, പിന്നെയുള്ള കാലം, പിന്നെയുള്ള ഇഷ്ടകാലം തെറ്റ് ചെയ്യാതെ നന്മ മാത്രം ചെയ്യാൻ പരിശ്രമിച്ചു, പിന്നെയുള്ള കാലം നന്മ ചെയ്ത് ജീവിക്കാൻ മാത്രം പരിശ്രമിച്ചു, ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള ആളുകളുടെ പഴയ കാല തിന്മകളെ അല്ലാഹു നന്മയാക്കി മാറ്റിമറിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാള് വലിയ തെറ്റൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്, ഒരു സുപ്രഭാതത്തിൽ നന്നാവണമെന്ന് തോന്നി നന്നായി, പിന്നെയുള്ള ശിഷ്ടകാലം നന്മ മാത്രം ചെയ്ത് ജീവിച്ചാൽ പഴയ കാലത്ത് അയാൾ ചെയ്ത തിന്മകൾക്കൊക്കെ അള്ളാഹു പ്രതിഫലം നൽകുമെന്നാണ് പരിശുദ്ധ ആയത്ത്, പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമ്മൾ തയ്യാറായാൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കാൻ വേണ്ടി നമ്മെ കാത്തുകൊണ്ടേയിരിക്കുകയാണ്. നബിത്തങ്ങളുടെ സമീപത്തേക്ക് ഒരാൾ കടന്നു വരുന്നുണ്ട്, വൃദ്ധനായ ഒരാൾ, നല്ല വയസ്സുള്ള വൃദ്ധൻ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പിരികങ്ങൾ കണ്ണിലേക്ക് വീണ് കണ്ണ് തന്നെ മറഞ്ഞിട്ടുണ്ട്, അഥവാ വയസ്സായിട്ടുണ്ട്. നമ്മൾ പറയില്ലേ മൂക്കിൽ മുന്നോളിച്ചെന്നൊക്കെ പറയില്ലേ, വയസ്സായിട്ടുണ്ട്, വയസ്സ് അങ്ങേറ്റം വയസ്സായിട്ടുണ്ട്. പിരികം താഴെ വീണിട്ട് കണ്ണ് തന്നെ കാണാൻ പറ്റാത്ത ഒരാൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയെ, ഒരു ചെമ്മാടിയായ ഒരാൾ, അഭാസങ്ങളും തോന്നിവാസങ്ങളും മാത്രം ചെയ്ത് ജീവിച്ചൊരു താൻ തോന്നി, ജീവിതത്തിൽ കണ്ട സുഖങ്ങളും തെറ്റുകളും എല്ലാം ചെയ്തിട്ടുണ്ട്, ജീവിതത്തിൽ അദ്ദേഹം ചെയ്യാത്തൊരു തെറ്റുമില്ല, അദ്ദേഹം ആസ്വദിക്കാത്തൊരു ഹറാമുമില്ല, അദ്ദേഹം ജീവിതത്തിൽ ചെയ്യാത്തൊരു പാപവുമില്ല, അങ്ങനെയുള്ളവരാൾ. ഫഹല്ലഹു മിൻ തൗബ ലൗ ഖസമത് ഖുസിമത് ഖത്വീഅതുഹു ബൈന അഹ്ലിൽ അർദ്, അയാളുടെ പാപങ്ങൾ ലോകത്ത് അധിവസിക്കുന്ന മുഴുവൻ ജനങ്ങളുടെ പാപവുമായി തുലനം ചെയ്താൽ, ഇയാൾ ചെയ്ത ഒരാളുടെ പാപവും ലോകത്തുള്ള മുഴുവൻ ജനങ്ങളുടെ പാപവും പരസ്പരം തുലനം ചെയ്താൽ, താരതമ്യം ചെയ്താൽ ഇയാളുടെ പാപമായിരിക്കും ഈ മനുഷ്യന്മാർ ചെയ്യുന്ന പാപങ്ങളെക്കാളും തൂക്കമുണ്ടാവുക. ഇത്രയും വലിയ തെറ്റുമാത്രം ചെയ്ത് ജീവിച്ചവരാൾ അദ്ദേഹം നന്നാവണം എന്ന് വിചാരിച്ച് തൗബ ചെയ്താൽ, ഫഹല്ലഹു മിൻ തൗബ, അവർക്ക് മാപ്പുണ്ടോ, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമോ എന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് ഒരു വയസ്സനായ വൃദ്ധനായ ഒരാൾ കടന്നു വന്നിട്ട് ചോദിക്കുകയാണ്. നിബിതങ്ങൾക്ക് മനസ്സിലായി ഇദ്ദേഹത്തെ കുറിച്ച്, സ്വന്തത്തെ കുറിച്ച് ചോദിക്കുകയാണെന്ന്. നിബിതങ്ങൾ ചോദിച്ചു, അസ്ലം സാ, നീ മുസ്ലിമാവാൻ തയ്യാറാണോ? അയാൾ പറഞ്ഞു, ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അപ്പോഴാണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, നീ ഇന്നേവരെ ചെയ്ത എല്ലാ തെറ്റുകളും നീ ഒരു മുസ്ലിമായി ജീവിക്കുന്ന കാലത്തോളം അള്ളാഹു പൊറുത്തു തരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴേക്കും ഈ വൃദ്ധനെ വിശ്വാസമായില്ല. അതോടൊപ്പം നബി തങ്ങളൊരു പദം കൂടി കൂട്ടിച്ചേർത്തു, വ മുബദ്ദിലു സയ്യാതിക ഹസനാത്,
നിന്റെ ഇന്നേവരെ ചെയ്ത എല്ലാ തെറ്റുകളെയും അള്ളാഹു നന്മയാക്കി മാറ്റിമറിക്കാൻ പോവുകയാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞപ്പോ ഈ വൃദ്ധനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തിന്മയെ നന്മയാക്കി മറിക്കാന്ന് പറഞ്ഞാൽ, ഇന്നലെ ഒരു കള്ള് കുടിച്ചിട്ടുണ്ട്, ഹറാമാണ്, അതിനെ അള്ളാഹു പ്രതിഫലം കൊടുക്കാണ്. കള്ളു കുടിച്ചിട്ടുണ്ട്, ഹറാമാണ്, ആ കുടിച്ച കള്ളിന് വരെ അള്ളാഹു പ്രതിഫലം കൊടുക്കാൻ. ഇന്നലെ വരെ കള്ളു കുടിച്ചൊരാൾ, വിഭജിച്ചൊരാൾ ഇന്ന് ആത്മാർത്ഥമായി തോബ ചെയ്ത് നന്നായി മുസ്ലിമായി അതോടുകൂടി നന്നായി, എന്നാൽ ഇന്നലെയാൾ കുടിച്ച കള്ളിന് വരെ അള്ളാഹു ഇന്ന് പ്രതിഫലം കൊടുക്കുമെന്നാണ്. ഇത് ഇയാൾക്ക് വിശ്വാസമായില്ല. അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, വഗദറാതി വഫജറാതി, ഞാൻ ചെയ്ത എല്ലാ ചുമ്മാടിത്തരങ്ങൾക്കും അല്ലാഹു എനിക്ക് മാപ്പ് തരുമോ നബിയേ? നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചെയ്ത എല്ലാ ചുമ്മാടിത്തരങ്ങൾക്കും അല്ലാഹു മാപ്പ് തരുമെന്ന്. അപ്പോഴേക്കും ആ വൃദ്ധൻ സന്തോഷത്തോടെ, ഫവല്ല റജുലു, അദ്ദേഹം തഹ്ലീൽ ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തഹ്ലീൽ ചൊല്ലി ആ സദസ്സിൽ നിന്ന് പുഞ്ചിരിയോടെ തിരിച്ചുപോയി എന്ന് പ്രഗത്ഭരായ മഹാന്മാരായ അബൂ ജാബിർ റളിയല്ലാഹുവിനെ പോലെയുള്ള മുഹദ്ദിസീങ്ങൾ ഈ വിഷയം രേഖപ്പെടുത്തുന്നുണ്ട്. ഇതാണ് അല്ലാഹു പറഞ്ഞത്, നിങ്ങൾ നന്നാവണമെന്നുള്ള ഉദ്ദേശത്തോടെ ആത്മാർത്ഥമായ നീയത്തോടെ ഇനി ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്യൂല എന്ന വിശ്വാസത്തോടെ അല്ലാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറായാൽ കഴിഞ്ഞ കാലത്തെ തെറ്റുകളെ വരെ അല്ലാഹു നന്മയാക്കി പ്രതിഫലം തരുമെന്നാണ്. ഇനി അല്ലാഹുവിന്റെ ഹബീബ് പറയുന്ന ഒരു ഹദീസ് കാണാം. ഇന്നീ ലഅരിഫു ആഖിറ അഹ്ലിന്നാരി ഖുറൂജം മിനന്നാർ, നരകത്തിൽ നിന്ന് അവസാനമായി സ്വർഗത്തിലേക്ക് പോകുന്ന ഒരാളെ എനിക്കറിയാമെന്ന് മുഹമ്മദ് റസൂലുള്ളാ. وآخر أهل الجنة دخولا إلى الجنة അവസാനമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന സ്വർഗക്കാരനെയും എനിക്കറിയാമെന്ന് മുഹമ്മദ് റസൂലുള്ളാ. ബിറജുലിൻ, നരകത്തിൽ നിന്നൊരാളെ കൊണ്ടുവരും, നരകത്തിൽ നിന്നൊരാളെ കൊണ്ടുവരും എന്നിട്ട് അല്ലാഹു പറയും മലക്കുകളോട്, അദ്ദേഹത്തിന്റെ വന്തോഷങ്ങളെല്ലാം നിങ്ങൾ വായിച്ചു കളയണം, അദ്ദേഹം ചെയ്ത വന്തോഷങ്ങൾ കാരണത്താലാണ് ഞാൻ ഇയാളെ നരകത്തിലേക്ക് പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ മുഴുവൻ വന്തോഷങ്ങളും വായിച്ചു കളയണം, അദ്ദേഹത്തെ നരകത്തിലേക്ക് ഞാൻ കൊണ്ടുപോയത് ദുനിയാവിൽ ചെയ്ത വന്തോഷങ്ങൾക്ക് പകരമാണ്. ഇനി അയാളോട് ചെറുദോഷങ്ങളെ കുറിച്ച് ചോദിക്കും, ഇയാള് ചെയ്ത ചെറുദോഷങ്ങളെ കുറിച്ച് അന്വേഷിക്കുകയെന്ന് അള്ളാഹുവിന്റെ മാലാക്കമാരോട് അള്ളാഹു പറയുകയാണ്. അപ്പോഴാണ് മാലാക്കമാര് കടന്നു വന്നിട്ട് അമിൽ തയൗമ കദാബ കദാ, ഇന്നാലിന്ന ദിവസം നീ ഒരു കളവ് പറഞ്ഞിട്ടില്ലയോ, ഇന്നാലിന്ന ദിവസം നീ ഒരു തെറ്റ് ചെയ്തിട്ടില്ലയോ, ജീവിതത്തിൽ ചെയ്ത ഓരോരോ തെറ്റുകളും മെണ്ണി എണ്ണി പറയാൻ തുടങ്ങി. ഹാദിൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ ഇല്ലാ അഹ്സാഹ, എന്ത് കിതാബാണ് റബ്ബേ ഇത്, എന്ത് ബുക്കാണ് റബ്ബേ ഇത്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ, ഒരു തെറ്റുപോലും മറച്ചു വെച്ചിട്ടില്ലല്ലോ, ഒരു പ്രവർത്തനം പോലും പെഴുതാതെ ഇട്ടേച്ചു പോയിട്ടില്ലല്ലോ, എല്ലാം ചെറുതും വലുതുമെല്ലാം വളരെ കൃത്യമായി വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുകയാണല്ലോ. അങ്ങനെയുള്ള എല്ലാ തെറ്റുകളും അല്ലാഹുവിന്റെ മാലാക്കമാര് വൻദോഷങ്ങളെ കുറിച്ചല്ല, വൻദോഷങ്ങൾക്ക് പകരം നരകത്തിലിട്ട് കരിച്ചു കളഞ്ഞിരിക്കുകയാണ്, ചെറുദോഷങ്ങളെയാണ് ചോദ്യം ചോദിക്കുന്നത്. നാലെന്ന കോളേജിൽ പഠിക്കുമ്പോ ഇത് ചെയ്തിട്ടില്ലേ, നാലെന്ന നാട്ടിൽ ഗൾഫിൽ പോയപ്പോ അതുപോലെ, ആരാരും കാണാതെ വീടിന്റെ അകത്തളങ്ങളിൽ വെച്ച് നീയും നിന്റെ ചങ്ങാതിമാരും ക്ലബിലിരിക്കുമ്പോ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് എടുത്തെടുത്ത് പറയാൻ. അപ്പൊ അദ്ദേഹത്തിന് നിഷേധിക്കാൻ പറ്റുന്നില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാൻ അയാൾക്ക് പറ്റുന്നില്ല. എങ്ങനെ പറ്റും ചെയ്തിട്ടില്ല എന്ന്? اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون. അവരുടെ ചുണ്ടുകൾക്ക് അല്ലാഹു സീലി വെച്ചിരിക്കുകയാണ്. കൈകളാണ് സംസാരിക്കുന്നത്, കാലുകളാണ് സാക്ഷി പറയുന്നത്. നിഷേധിക്കാൻ ആ സഹോദരനെ കൊണ്ട് കഴിയുന്നില്ല. ഇതെല്ലാം എടുത്തു പറഞ്ഞിട്ട്
അല്ലാഹു പറയാണ് ഫഇന്നലക ബികുല്ലി സയ്യിഅത്തിൻ ഹസന, ഈ ചെറുദോഷങ്ങളെയെല്ലാം ഞാൻ നന്മയാക്കി മാറ്റിമറിച്ചിരിക്കുകയാണ്. നീ ചെയ്ത ചെറിയ തെറ്റുകളുണ്ടല്ലോ, നുണ പറഞ്ഞു, ആ നുണയെ ഞാൻ നീ ഒരു ദിക്ര ചൊല്ലിയതുപോലെ നിനക്കതിന് ഞാൻ പ്രതിഫലം തരികയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, യാ റബ്, അല്ലാഹുവേ, അമിൽതു അഷിയാ അലാ അറാഹാ, എന്നാ ഞാൻ ഇത്രയും തന്നെ തെറ്റ്, ഞാൻ ഇതിനേക്കാളും കൂടുതൽ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ. ചെറിയ തെറ്റുകളെ നന്മയാക്കി പ്രതിഫലമുള്ള അമലാക്കി അല്ലാഹു മാറ്റുന്നത് കണ്ടപ്പോ സ്വർഗത്തിന് ഉന്നതമായ സ്ഥാനം കിട്ടട്ടെ എന്ന പ്രതീക്ഷയോടെ, അമിൽതു അഷിയാ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ലാ അറാഹാ ഹാഹുന, ഇവിടെ ഞാനതൊന്നും കാണുന്നില്ലല്ലോ എന്നയാള് പറയുമ്പോ ഫളഹിക റസൂലുള്ളാ, അല്ലാഹുവിന്റെ ഹബീബ് പൊട്ടിച്ചിരിച്ചു പോയി. അദ്ദേഹത്തിന്റെ ഹബീബിന്റെ അണപ്പല്ലുകൾ പോലും കാണത്തക്ക രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിച്ചു എന്ന ഹദീസിൽ കാണാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇല്ലാമൻ തബ വആമന വഅമില അമല സ്വാലിഹ, അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ തയ്യാറായാൽ ജീവിതത്തിൽ ചെയ്ത എല്ലാ തിന്മകളെയും അല്ലാഹു നന്മയാക്കി മാറ്റിമറിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാ. സ്വഹാബി ആഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന റജുലൈനി അഹദുഹുമാ മിനൽ അൻസാർ വൽ ആഖറു മിൻ ഫഖീഫ്, ഫഖീഫ് ഗോത്രത്തിലെ ഒരാളുമായി, അൻസാരികളിൽപ്പെട്ട ഒരു സഹാബിയുമായി നബി തങ്ങൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി, ഒരു സാഹോദര്യ ബന്ധം. യുദ്ധത്തിന് പോകുമ്പോ അങ്ങനെ ചെയ്യുമായിരുന്നു. യുദ്ധത്തിന് പോകുമ്പോ എല്ലാവരെയും കൂട്ടി പോകില്ല, പെണ്ണുങ്ങളെ മാത്രം ഇവിടെ ബാക്കി വെച്ച് എല്ലാ പുരുഷന്മാരും പോയിട്ട് യുദ്ധം ചെയ്യലില്ല. എന്ത് ചെയ്യും, ഓരോ വീട്ടിലും അല്ലെങ്കിൽ രണ്ടു മൂന്ന് വീട്ടുകാർക്ക് ഒരു കാരണവന്മാർ, അവരുടെ ആവശ്യങ്ങൾ അവർ പോയി വരുന്നത് വരെ, യുദ്ധം കഴിഞ്ഞ് വരുന്നത് വരെ വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷണ ധാന്യങ്ങൾ പണികളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിക്കും, രണ്ടു മൂന്ന് വീട്ടുകാർക്ക് ഒരാൾ. അങ്ങനെ ഒരു അൻസാരിയെയും ഒരു സഖീഫ് ഗോത്രത്തിലെ ഒരു സഹാബിയെയും നബി തങ്ങൾ പരസ്പരം ധാരണയിൽ സാഹോദര്യ ബന്ധമുണ്ടാക്കി. ആ സഖീഫ് ഗോത്രത്തിലെ സ്വഹാബി യുദ്ധത്തിന് പോയി, അൻസാരി വീടിന്റെ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുത്തു. ഒരു ദിവസം സഹോദരന്റെ വീട്ടിലെ ഭാര്യക്ക് ഇറച്ചി വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് വരികയാണ്. ഈ ഇറച്ചി വാങ്ങാൻ വേണ്ടി ആ സഹോദര സഹാബിയുടെ ഭാര്യ കടന്നു വന്നപ്പോ ഇറച്ചി കൊടുത്തിട്ട് കൈ കടന്നു പിടിച്ച് ചുംബിച്ചു ഈ സഹാബി. പിന്നെ അദ്ദേഹത്തിന് പേടി തോന്നി, തുമ്മനദിമ, ഖേദം തോന്നി, പടച്ചോനെ ഞാൻ ചെയ്തത് തെറ്റായി പോയല്ലോ. ചെറിയ ഒരു സെക്കൻഡിലെ, ചെറിയ ഒരു നിമിഷത്തെ എടുത്തുചാട്ടം അല്ലെങ്കിൽ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ അനിയന്ത്രിതമായി അയൽവീട്ടിലെ സഹോദരിയുടെ കൈകളിലേക്ക് ഒരു ചുംബനം നൽകി, പെട്ടെന്ന് ബോധോദയമുണ്ടായി. അതാണ് മുഅ്മിനീങ്ങൾ, അങ്ങനെ തെറ്റ് ചെയ്യൂല എന്ന് പറയാൻ പറ്റൂല, തെറ്റ് മനുഷ്യന്റെ ഭാഗത്ത് വരും, പക്ഷെ തെറ്റ് ചെയ്യുമ്പോൾ ബോധം വേണം, ബോധോദയം വേണം, ഉടനെ തൗബ ചെയ്ത് മടങ്ങണം. അതാ അവരാണ് മുഅ്മിനീങ്ങൾ. ان الذين اتقوا اذا مسهم طائف من الشيطان تذكروا. മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞാൽ പൈശാചികമായ ചിന്തകൾ അവരിലേക്ക് കടന്നു വന്നാൽ, തദക്കറു, ഉടനെ അല്ലാഹുവിനെ ഓർക്കുന്നവരാണവർ. അറിയാതൊരു പൈശാചികമായ ചിന്ത വന്നു, തെറ്റ് ചെയ്തു, ഉടനെ റബ്ബിനെ ഓർത്തു, തദക്കറു, അല്ലാഹുവിനെ ഓർത്തു. മണ്ണൊക്കെ എടുത്തിട്ട് ശരീരത്തിലേക്ക് വാരി വിതറി, മുഖം കുത്തി, മുഖമൊക്കെ ശരീരത്ത് നിലത്തിൽ ഇങ്ങനെ വലിച്ചുകൊണ്ട് അതിന്റെ ഖേദം കൊണ്ടയാണ് ആ സ്വഹാബി കരഞ്ഞുകൊണ്ടേയിരുന്നു. യുദ്ധത്തിന് പോയ സ്വഹാബാക്കളും അല്ലാഹുവിന്റെ ഹബീബും തിരിച്ചു വന്നിട്ടില്ല. അയൽവീട്ടിലെ സ്വഹാബി തിരിച്ചു വന്നപ്പോ അൻസ്വാരി സ്വീകരിക്കാൻ വേണ്ടി അൻസ്വാരിയായ ഈ സ്വഹാബിയെ കാണാനില്ല. ഭാര്യയോട് ചോദിച്ചു, എവിടെ നമ്മുടെ അൻസ്വാരിയായ സ്വഹാബി, എവിടെ? നബി തങ്ങൾ വീടിന്റെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ച രക്ഷിതാവ് എവിടെ?
അപ്പോഴാണ് ആ സഹോദരി പറഞ്ഞത്, ലാ അക്സറുല്ലാഹു ഫിൽ ഇഖ്വാനി മിസ്ല, ഇതുപോലെയുള്ള സഹോദരങ്ങൾ നമ്മൾക്കില്ലാതിരിക്കലാണ് നല്ലത്. കാര്യങ്ങളെല്ലാം പറഞ്ഞു, കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം അയാളെ കണ്ടിട്ടില്ല. അൻസാരിയാണെങ്കിൽ പർവ്വതത്തിന്റെ മുകളിൽ കയറി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. സ്വഹാബാക്കൾ വന്നതറിഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് വന്നതറിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ സഖഫി ഗോത്രത്തിലെ സഹോദരൻ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കിട്ടി, എവിടെ? പർവ്വതത്തിന്റെ മുകളിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണാനിടയായി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് വന്നു. എന്തൊരു പ്രതീക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഇങ്ങനൊരു തെറ്റിയാണ് ചെയ്തിട്ടുണ്ട്, അള്ളാഹു ഇയാൾക്ക് മാപ്പ് നൽകുമോ എന്ന് ചോദിച്ചു. പക്ഷേ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉദ്ദേശ്യത്തോടെ തിരിച്ചയക്കുകയാണ്. നിങ്ങൾക്കറിയൂലേ, അല്ലാഹു തആല യുദ്ധം ചെയ്യാൻ പോയ വീട്ടിലെ ഒരു വീട്ടുകാരിയോട് മോശമായി പെരുമാറിയാൽ അല്ലാഹു വെറുതെ വിടൂല എന്ന് നിങ്ങൾക്കറിയൂലേ എന്ന് പറഞ്ഞ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി. ഉമർ തങ്ങളുടെ സമീപത്തേക്ക് പോയി. ഉമർ തങ്ങളും അതുപോലെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് അല്ലാഹുവിന്റെ ഹബീബിന്റെ സമീപത്തേക്ക് കടന്നു പോകുന്നത്. വളരെ വേദനയോടെയാണ് അല്ലാഹുവിന്റെ ഹബീബിന്റെ സമീപത്തേക്ക് കടന്നു പോയത്. അല്ലാഹുവിനിക്ക് മാപ്പ് തരുമോ, നബിയെ അല്ലാഹുവിനിക്ക് പൊറുത്തു തരുമോ എന്ന പേടിയോടെയാണ് കടന്നു പോയത്. അപ്പോഴാണ് അല്ലാഹു തആല ഒരു ആയത്ത് ഇറക്കിയത്. فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون. വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ആയത്താണിത്. നമ്മളെ പോലെയുള്ള ആളുകൾക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ആയത്താണിത്. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ, ഒരാളൊരു വ്യഭിചാരം നടത്തിയാൽ, ഒരു തോന്നിവാസം ഒരാൾ ചെയ്താൽ, ഔ ലമൂ അംഫുസഹും, സ്വന്തം ശരീരത്തോട് അക്രമം കാണിച്ചു, അഥവാ ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റൊരാൾ ചെയ്തു കഴിഞ്ഞാൽ, അല്ലാഹുവിനെ ഓർക്കണം അവർ, അല്ലാഹുവിനെ ഓർക്കണം, ചെയ്തു പോയത് തെറ്റാണ് എന്ന പേരിൽ ഖേദിക്കണം. എന്നിട്ടോ റബ്ബിനോട്, അല്ലാഹുവിനോട്, അല്ലാഹുവേ എനിക്ക് പൊറുത്തുതാ എന്ന് പറഞ്ഞ് അല്ലാഹുവിനോട് പാപമോചനം തേടിയാൽ, പൊറുക്കലിന് തേടിയാൽ, അല്ലാഹുവല്ലാതെ പിന്നെ ആരാണ് അവർക്ക് പുറത്തു കൊടുക്കുന്നത്? അല്ലാഹു ചോദിക്കുകയാണ്, ഒരാള് വ്യഭിചാരം നടത്തി, ഒരാള് കണ്ണുകുടിച്ചു, അല്ലെങ്കിൽ കൊലപാതകം നടത്തി, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത വൻദോഷങ്ങൾ വല്ലതും അയാൾ ചെയ്തു പോയി, പെട്ടെന്നാണ് ബോധോദയമുണ്ടായത്, പ്രണയിച്ചു പോയ ആളുകൾ, മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും അടിച്ചായി പോയ ആളുകൾ, തോന്നിവാസങ്ങൾ പഠനകാലത്ത് കലാലയങ്ങളിൽ ക്യാമ്പസുകളിൽ പോയി തന്റെ സ്വന്തം ശരീരം നിയന്ത്രിക്കാൻ കഴിയാതെ തോന്നിവാസങ്ങൾ ചെയ്തു കൂട്ടിയ ആളുകൾ, പെട്ടെന്നാണ് ഒരു സുപ്രഭാതത്തിൽ ബോധോദയമുണ്ടാകുന്നത്. അല്ലാഹുവിനെ ഓർത്തു, അല്ലാഹുവിന്റെ കോളേജ് ജീവിതം കഴിഞ്ഞിരിക്കുകയാണ്, ഇനി ഞാനങ്ങോട്ടില്ല, പക്ഷേ അവിടെ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് കണക്കില്ല. അല്ലാഹുവേ എന്റെ കുട്ടിക്കാലം, എന്റെ ചെറുപ്പകാലം കഴിഞ്ഞിരിക്കുകയാണ്, ചെയ്തു കൂട്ടിയ തിന്മകൾക്ക് കണക്കില്ല. അതുകൊണ്ട് ഇനി ഞാനത് ആവർത്തിക്കൂല റബ്ബേ. ഇങ്ങനെ ഒരാൾ അല്ലാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറായാൽ, അല്ലാഹുവല്ലാതെ പിന്നെ ആരാണ് നിങ്ങളുടെ പാപം പുറത്തു തരുന്നത്? അതുകൊണ്ട് നിങ്ങളെ വിഷമിക്കേണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരാൻ ഇരു കൈകളും നീട്ടി കാത്തിരിക്കുന്ന അല്ലാഹുണ്ട്. പക്ഷേ ഒരു ഡിമാൻഡുണ്ട്, ചെയ്തത് വീണ്ടും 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 ആവർത്തിക്കാൻ പാടില്ല. ഒരു തെറ്റ് ചെയ്താൽ അല്ലാഹു പിടിച്ചോളണമെന്നില്ല. നമ്മള് ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ആദ്യമായിട്ടൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് രഹസ്യമായിട്ടാണ് ചെയ്തത്, പക്ഷെ അത് പിടിക്കപ്പെടാൻ സാധ്യത കുറവാണ്.
സെക്കൻഡ് ടൈം രണ്ടാമതും ചെയ്തു. എന്നാലും അല്ലാഹു എക്സ്ക്യൂസ് നൽകി. മൂന്നാമതും അതേ തെറ്റ് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ നിന്നാൽ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്നത് പോലെ ഒരു ദിവസം പിടിക്കപ്പെടും. ആ പിടിക്കപ്പെട്ടതിന്റെ വ്യക്തമായ നൂറുകണക്ക് ഉദാഹരണങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പോലും എന്റെ ഞാനുമായി ബന്ധമുള്ള ഒരാൾ ഇങ്ങനൊരു അനുഭവം എനിക്ക് ഇന്ന് പോലും പറയാൻ കഴിയും. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, സലാസു സാഅതിൻ. അല്ലാഹു പറയാണ് മൂന്ന് ടൈം, മൂന്ന് ചാൻസ് അല്ലാഹു നമ്മൾക്ക് തരുമെന്ന്. നമ്മളൊരു തെറ്റ് ചെയ്താൽ അത് തെറ്റിൽ നിന്ന് മാറി നിൽക്കാനും തൗബ ചെയ്ത് വീണ്ടും അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അല്ലാഹു നമ്മൾക്ക് മൂന്ന് സമയം തരുമെന്നാണ് പ്രഗത്ഭരായ അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബാക്കൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ട് നമ്മെ പഠിപ്പിച്ചത്. മാ മിൻ അബ്ദിൻ മുസ്ലിമിൻ യഅ്മലു ദംബൻ ഇല്ലാ വഖഫൽ മലക്കുൽ മുഅക്കൽ ബിഇഹ്സാഇ ദുനൂബിഹി സലാസ സാഅത്ത്. മൂന്ന് മണിക്കൂറിനർത്ഥം വെക്കുക, മൂന്ന് അവസരങ്ങൾ, മൂന്ന് ചാൻസുകൾ. ഒരു തെറ്റൊരാൾ ചെയ്താൽ മലക്കത് എഴുതി വെക്കൂല എന്നാണ്. എന്റെ 40 വയസ്സിന് മുമ്പ് ഒരു ചെറുപ്പക്കാരന് ഒരു തെറ്റ് ചെയ്യുമ്പോ അല്ലാഹു മലക്കുകളോട് പറയുമത്രേ മയം കാണിക്കാൻ, ഒന്ന് അവരോട് ലിഫ്ത്, അവരോടൊന്ന് മയം കാണിക്കുക, അവരോട് അതേപോലെ എഴുതി വെക്കണ്ട. 40 വയസ്സിന് മുമ്പുള്ളവരാൾ തെറ്റ് ചെയ്യുമ്പോ മലക്കുകളോട് പറയും ഓൺ ദി സ്പോട്ട് അത് എഴുതി വെക്കണ്ട, ചെറിയൊരു എക്സ്ക്യൂസ് കൊടുക്ക, അവർ ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എഴുതണ്ട, അങ്ങനെ വിട്ടേ. പക്ഷേ 40 വയസ്സ് കഴിഞ്ഞ ഒരാളൊരു തെറ്റ് ചെയ്താൽ ഒരു എക്സ്ക്യൂസും വേണ്ട, അത് ഓൺ ദി സ്പോട്ട് എഴുതി വെക്കണം എന്ന് അല്ലാഹു പറയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിമായ ഒരാളൊരു തെറ്റ് ചെയ്യുമ്പോ മലക്ക് അത് എഴുതി വെക്കാതെ മൂന്ന് അവസരങ്ങൾ തരും, അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ, മൂന്ന് ചാൻസുകൾ അല്ലാഹു നമ്മൾക്ക് നൽകും. ഈ മൂന്ന് അവസരങ്ങൾക്ക് മുമ്പേ അയാൾ അല്ലാഹുവിലേക്ക് മടങ്ങിയാൽ, അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറിന് മുമ്പേ അയാൾ തൗബ ചെയ്ത് അല്ലാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറായാൽ, ലം യൂഖിഫുഹു അലൈ, അതിന്റെ പേരിൽ നാളെ മഹ്ശറിൽ ചോദ്യമില്ല, അത് എഴുതി വെക്കൂല. വലം യുഅദ്ദിബുഹു അലൈ യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ അതിന്റെ പേരിൽ അല്ലാഹു ശിക്ഷിക്കുകയുമില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ചാൻസ് തരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്തേക്ക് ഒരു മോഷണത്തിന്റെ പേരിൽ ഒരു പ്രതിയെ പിടിക്കപ്പെട്ട് പ്രതിയെ കൊണ്ടുവന്നിട്ട് ഉമർ തങ്ങൾ കൈവെട്ടി മാറ്റാൻ വേണ്ടി പറഞ്ഞു. പ്രതി ഉമർ തങ്ങളോട് പറഞ്ഞു, യാ അമീർ അൽ മുഅ്മിനീൻ, വല്ലാഹി ഇന്നഹാ ലഅവ്വലു മറ, ഇത് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യം ചെയ്തതാണ്, അതുകൊണ്ട് എനിക്ക് എക്സ്ക്യൂസ് നൽകണം. കദബത, നിങ്ങൾ പറഞ്ഞത് പച്ച നുണയാണ്. ഉമർ തങ്ങൾ കൈവെട്ടി മാറ്റാൻ പറഞ്ഞു. ഈ കള്ളൻ ഉമർ തങ്ങളോട് പറഞ്ഞു, നിങ്ങളാരാത് പറയാൻ ഞാൻ കടുവ പറയാണെന്ന്, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യത്തെ തെറ്റാണ് ചെയ്തത്. ഉമർ തങ്ങൾ പറഞ്ഞു, അല്ലാഹുവിന്റെ പേരിൽ നിങ്ങൾ കടുവ പറഞ്ഞു, അല്ലാഹുവിന്റെ പേരിൽ നിങ്ങൾ കടുവ പറഞ്ഞു, അല്ലാഹു ഒരാളെയും ആദ്യം ചെയ്യുന്ന തെറ്റിന്റെ പേരിൽ ഇൻസൾട്ട് ചെയ്യുകയോ ജനങ്ങൾക്കിടയിൽ വഷളാക്കുകയോ ചെയ്യില്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഏതായാലും കൈവെട്ടി മാറ്റി. അദ്ദേഹം പിറുപുറത്തുകൊണ്ട് സ്ഥലം വിടുമ്പോഴാണ് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പിന്നാലെ പോയത്. നിങ്ങൾ പറഞ്ഞത് സത്യമാണോ? ആദ്യത്തെ മോഷണമാണോ? അദ്ദേഹം പറഞ്ഞു, അല്ല, ഇതിന്റെ 18-ാമത്തെ മോഷണമാണ്, ഇതിന്റെ 18-ാമത്തെ തവണയുള്ള മോഷണമാണ്. അല്ലാഹു 18-ാമത്തെ തവണ ജനങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്നും രണ്ടും മൂന്നും നാലും ചാൻസുകൾ, അവസരങ്ങൾ അല്ലാഹു നമ്മൾക്ക് നൽകും. പല പ്രശ്നങ്ങളും എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ പല സദസ്സുകളും അനുയോജ്യമില്ലാത്തതുകൊണ്ട് പറയാൻ മടിച്ചു നിൽക്കുകയാണ്. ഒരു ജോലിയുമില്ലാത്ത ചെറുപ്പക്കാർ നാട്ടിൽ പല പ്രശ്നങ്ങളും പല കുടുംബങ്ങളെയും തകർത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അത്തരം വാർത്തകൾ ദൈനംദിനം കേട്ടുകൊണ്ടിരിക്കുമ്പോ അവരോടൊക്കെ പറയാനുള്ളത്, ഇന്നല്ലെങ്കിൽ നാളെ, ഇത് നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം സമൂഹമധ്യെ വഷളാകുന്ന രീതിയിൽ, അല്ലാഹു നിങ്ങളുടെ മുഖം കാറടിക്കുന്ന കരിവാരിച്ചേക്കുന്ന രീതിയിൽ ജനങ്ങൾക്കിടയിൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ പ്രചാരത്തിലെത്തും. അത്
പ്രശസ്തമാകും, അത് ജനങ്ങൾക്കിടയിലേക്ക് ജനങ്ങളൊക്കെ അറിയുന്ന രീതിയിൽ നിങ്ങളാകെ വഷളാകും. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളിൽ നിരന്തരമായി തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അള്ളാഹു പിടിക്കുന്നതിന് മുമ്പേ, ജനങ്ങൾക്കിടയിലിട്ട് അള്ളാഹു വഷളാക്കുന്നതിന് മുമ്പേ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ തയ്യാറാകണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ പോവുകയാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്തേക്ക് ഒരു സഹോദരി കടന്നു വന്നു. എന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, യാ അബാ ഹുറൈറ, അല്ലയോ അബൂ ഹുറൈറ, ഞാൻ ഇന്നീ സനൈതു, ഞാൻ വ്യഭിചരിച്ചു, ഇന്നീ സനൈതു, ഞാൻ വ്യഭിചരിച്ചു, എനിക്കതിൽ നിന്നൊരു കുട്ടിയുണ്ടായി, ആ കുട്ടിയെ ഞാൻ കൊന്നുകളഞ്ഞു, എനിക്ക് അല്ലാഹു മാപ്പ് തരുമോ എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്. ഞാൻ വ്യഭിചരിച്ചുപോയി, അതിൽ നിന്ന് അല്ലാഹു എനിക്കൊരു കുട്ടിയെ നൽകി. ഒരു പെണ്ണ് എന്റെ സമീപത്തേക്ക് കടന്നു വന്നു. അല്ലാഹു എനിക്ക് പുറത്തു തരുമോ എന്ന് ചോദിച്ചിട്ടാണ് കടന്നു വന്നത്. എന്താണ് ആ പെണ്ണ് പറയുന്നത്? ആ കുട്ടിയെ ഞാൻ കൊന്നുകളഞ്ഞു, വ്യഭിചാരം തെറ്റാണ്. ആ വ്യഭിചാരത്തിലൂടെ കുട്ടിയുണ്ടായപ്പോ ആ കുട്ടിയെ ഞാൻ കൊന്നുകളഞ്ഞു, രണ്ട് സന്തോഷങ്ങളാണ് ഞാൻ ചെയ്തത്. അല്ലാഹു എനിക്ക് പുറത്തു തരുമോ എന്ന് ചോദിച്ചപ്പോ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അല്ലാഹു നിങ്ങൾക്ക് പുറത്തു തരികയേ ഇല്ല, നിങ്ങളവിടെ നിന്ന് പോയിക്കോളൂ. പെണ്ണിന് വേദനയായി, പെണ്ണിന് ടെൻഷനായി. ചെയ്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് വേദനയോടെ കരഞ്ഞുകൊണ്ട് ആ പെണ്ണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിൽ നിന്ന് യാത്ര തിരിച്ചു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് കടന്നു വന്നു. അല്ലാഹുവിന്റെ ഹബീബ് സുബ്ഹി നിസ്കരിക്കുകയാണ്. ഹബീബിന്റെ കൂടെ സുബ്ഹി നിസ്കരിക്കുകയുണ്ടായി. ആ പെണ്ണിനോട് പറഞ്ഞത്, ഞാൻ അല്ലാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞു, പെണ്ണെന്നോട് പറഞ്ഞ വിഷയം ഞാൻ എന്റെ ഹബീബിനോട് പറഞ്ഞൊരു പെണ്ണിങ്ങനെ വന്നിരുന്നു, വ്യഭിചരിച്ചു എന്നും വ്യഭിചാരത്തിലുണ്ടായ കുട്ടിയെ കൊന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്നോട് ചോദിച്ചു തോബയുണ്ടോ? ഞാൻ പറഞ്ഞു തോബയില്ല. ഞാൻ പറഞ്ഞു തോബയില്ല. അപ്പോഴേക്കും അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, എന്തിനാണ് അബാ ഹുറൈറ അങ്ങനെ പറഞ്ഞത്? മോശമായില്ലേ? നിങ്ങളോട് ആരാ മാപ്പില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ആരാ അവസരം തന്നത്? നിങ്ങൾ എന്തിനാ അങ്ങനെ പറഞ്ഞത്? പറഞ്ഞത് വളരെ മോശമായി പോയി. അബൂ ഹുറൈറ, നിങ്ങൾക്ക് ഈ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് കണ്ടിട്ടില്ലേ? തൗബ ചെയ്ത് മടങ്ങാൻ ഒരാൾ തയ്യാറായാൽ, വ്യഭിചരിച്ചാലും കൊലപാതകം നടത്തിയാലും തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങാൻ ഒരാൾ തയ്യാറായാൽ അയാളുടെ പഴയകാല പാപങ്ങളെ അള്ളാഹു നന്മയാക്കി മാറ്റിമറിക്കുമെന്നുള്ള ആയത്ത് നിങ്ങൾ കണ്ടിട്ടില്ലയോ? പിന്നെ എന്തേ അബാ ഹുറൈറ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? ഞാൻ നേരെ പെണ്ണിന്റെ സമീപത്തേക്ക് കടന്നുപോയി. ആ പെണ്ണിനോട് ഈ ആയത്ത് ഊതി കൊടുത്തപ്പോ ആ പെണ്ണ് സുജൂദ് ചെയ്ത് താഴേക്ക് വീണു, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്തു. അല്ലാഹുവേ എന്നെ രക്ഷപ്പെടുത്തിയ നിനക്കാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞ് അല്ലാഹുവിലേക്ക് മടങ്ങുകയാണ്, തൗബ ചെയ്ത് നന്നാവുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇൻഷാല്ലാ നന്നായി നല്ലവരായി ജീവിക്കാൻ നമ്മുടെ മുമ്പിൽ ഒരുപാട് അവസരങ്ങളുണ്ട്, ഇനി അവസരങ്ങളുണ്ട്. അതുകൊണ്ട് ഞാനിനി നന്നാവൂല എന്ന് വിചാരിച്ചാലും മാറി നിൽക്കണ്ട. ഇൻഷാല്ലാ നമ്മുടെ സംഘാടകർ ബക്കറ്റ് കൊണ്ടുവരും. ബക്കറ്റ് കൊണ്ടുവരുമ്പോ വളരെ മാന്യമായ രീതിയിൽ എല്ലാവരും സഹകരിക്കണം. നിങ്ങളുടെ കൈകളിലുള്ളതിൽ നിന്ന് ഏറ്റവും വിലപ്പെട്ടത്, ഏറ്റവും മൂല്യമായത് അള്ളാഹുവിന്റെ ഈ ദീനിന് വേണ്ടി നൽകാൻ തയ്യാറാവണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു അതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ ഖൈർ ചെയ്യട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല
പിരിവിനെ നമുക്കറിയില്ലേ, പിരിവ് വേണ്ടെന്നാണ് നെയ്വ് കൊടുത്തത്. നമ്മുടെ ഗൾഫിൽ നിന്ന് പൈസ പിരിച്ചിട്ടാണെന്ന് 75,000 രൂപ ഗൾഫുകാർ കൊടുത്തു. എന്തിനാ പിരിവ്? ഇബ്രാഹിം ഹാജി ഇല്ലാജി പിരിവണം ആദ്യം നിങ്ങൾ കൊടുക്കണ്ടേ? ആദ്യം ഇബ്രാഹിം ഹാജി കൊടുക്കണ്ട, രണ്ടാമത് അക്കിയും നേരം കൊടുക്കണ്ടേ? അതിന് തയ്യാറാണോ? എന്തെങ്കിലും പിരിവിന്റെ ആവശ്യം? വെറുതെ പരിപാടിക്ക് എന്തുണ്ട് ആവശ്യം? ഉണ്ടോ പരിപാടിയുടെ ചെലവിന്? നാട്ടില് നിങ്ങൾക്കെല്ലാം പിരിച്ചിട്ട് പോക്കറ്റിടാനെ? അഭിപ്രായം എത്ര കൊടുക്കും നിങ്ങൾ പറഞ്ഞു? കൊടുത്തിട്ടുണ്ടാവും, എന്നാലും കൊടുക്കണം. ഒരു എമൗണ്ട് പറഞ്ഞു, ശരിയൊരു എമൗണ്ട് പറഞ്ഞു, എടുത്ത കുഴപ്പമില്ല. ഞാൻ തീരുമാനിക്കില്ല. 2,000 കൊടുക്കാം അല്ലേ? ഇബ്രാഹിം അക്കി മുസ്താദ് എത്ര കൊടുക്കുന്നു? എത്ര? 500 കൊടുക്കാം അല്ലേ? അക്കി മുസ്താദ് 500, അവിടുന്ന് 1,000 അല്ലേ? നിങ്ങളിവര് ഇവര് എത്ര? 1,000. നിങ്ങൾ 1,000 പിന്നെ നമ്മളെ ചോന്തൊപ്പിട്ട സെക്രട്ടറി 1,000 നിങ്ങൾ എത്ര കൊടുക്കാം? എത്ര കൊടുക്കാം? പറഞ്ഞു തരാം. എമൗണ്ട് പറഞ്ഞു. 500? 500 കൊടുക്കാൻ പറ്റും ഇബ്രാഹിം, ഇവർക്ക് കൂടുതൽ കൊടുക്കാം. 500 പോരെ, 500 അക്കി മുസ്താദ് കൊടുത്തില്ലേ? 1,000 ഇൻഷാ അല്ലാഹ്. വളണ്ടർമാർ തരാൻ പറ്റുന്ന ആളെ നോക്കി എന്താ തരാൻ പറ്റിയ ആളാ ഇൻഷാ അല്ലാഹ്. ഒരു 500 ഒരു 1,000 രൂപ വെച്ചിട്ട് നമ്മുടെ പരിപാടിയുടെ ചെലവിലേക്ക് മറ്റുള്ള നാട്ടിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അല്ലാഹുവിന്റെ ദീനിനു വേണ്ടിട്ട് 500 ഒരു 1,000 രൂപ കൊടുക്കാൻ പറ്റുന്ന ആള് നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ട്? നിങ്ങളെങ്ങനെ അറിയില്ല, കൊടുത്തുന്നു ഇനിയും കൊടുക്കുന്നു. നിങ്ങൾ എത്ര? 500? നിങ്ങൾ കാണുമ്പോൾ 2,000. നിങ്ങൾ കാണുമ്പോൾ 500 പോലും ഇല്ല, 2,000 പോലും. കാണുമ്പോ നമുക്ക് അറിയാലോ എങ്ങനെ. ബക്കറ്റ് കൊടുക്കുമ്പോ വരട്ടോ ഞാൻ ബക്കറ്റ് വരുമ്പോഴേ നമ്മുടെ സുഹൃത്ത് 2,000 രൂപ അള്ളാഹു സ്വീകരിക്കട്ടെ. ബക്കറ്റ് വരുമ്പോ 500 രൂപ എല്ലാരും ഒന്ന് മനസ്സിൽ നിന്ന് നീത്ത് ചെയ്തിട്ട് കൊടുക്കണേ. അത്തേനും ബക്കറ്റ് ഒന്നിച്ചു കൊണ്ടുപോയി ഇൻഷാല്ല. പെണ്ണുങ്ങളെടുത്ത് ബക്കറ്റ് പോയിട്ടുണ്ടോ? പെണ്ണുങ്ങളെടുത്ത് ഇൻഷാല്ല ബക്കറ്റ് വരുമ്പോ അത്തേനും ബക്കറ്റ് ഒന്നിച്ചു കൊണ്ടുപോയി. അപ്പോ കഴിയുന്ന ആളുകളൊക്കെ 500 രൂപ വെച്ചിട്ട് കഴിയുന്ന ആളുകളെ നിർബന്ധിച്ചിട്ട് ഇനി നിങ്ങൾ പറഞ്ഞു പറഞ്ഞു വിചാരിക്കില്ലേ, തേന് വാങ്ങിച്ചോളൂ, തേന് ശിഫയുണ്ട്, ചെയ്തവർക്ക് മന്ത്രിച്ചതാണ് മനുഷ്യനോട് കൂടിയിട്ട് 500 രൂപ ഇൻഷാല്ല കഴിവുള്ള ആളുകൾ ആ ബക്കറ്റിലിടും. അല്ലാത്തവരൊക്കെ ഒരു 100 രൂപ അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു 100 രൂപ ബാക്കിയുള്ള ആളുകള് കഴിവിൻ നിങ്ങൾക്കറിയാറ കഴിവത്തിലുണ്ടെന്ന്. നമുക്ക് മറ്റാള് പറയാതെ തന്നെ എന്റെ കഴിവ് എനിക്കറിയാം, നിങ്ങൾ വരുമാനം നിങ്ങൾക്കറിയാം. അതിനനുസരിച്ചിട്ട് ഒരു 500 രൂപ എല്ലാവരും എന്ത് ചെയ്യാം? ബക്കറ്റിലിടുക. അത് കഴിയാത്ത ആളുകൾ 100 രൂപയെങ്കിലും ഇടുക. ഒന്നും കഴിഞ്ഞില്ലേ, ഒന്നും ഇടണ്ട ഇൻഷാ അല്ലാഹ്. ബക്കറ്റ് നിങ്ങളുടെ അടുത്തേക്ക് വരും. അള്ളാഹു തോഫിക്കട്ടെ. സഹകരണം കൊണ്ടേക്കൊള്ളു. അപ്പോ നമ്മളിവിടെ ഇതുവരെ പറഞ്ഞു വന്നത് തൗബയുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചിട്ട് റജബ് മാസമായതുകൊണ്ട് റജബ് തൗബ ചെയ്യേണ്ട മാസമാണെന്നും എന്നൊക്കെയാണ് ഇവിടെ ഇതുവരെ ചർച്ച ചെയ്തു വന്നത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് പഠിപ്പിക്കുന്ന മറ്റൊരു ആയത്തുണ്ട്. അല്ലാഹു പറയാണ്, വലൈസതി തൗബതു ലില്ലദീന യഅമലൂന സയ്യിആതി ഹത്താ ഇദാ ഹദറ അഹദഹുമുൽ മൗത് ഖാല ഇന്നി തുബ്തു ലാൻ. ആരുടെ തൗബയാണ് അല്ലാഹു സ്വീകരിക്കുക എന്നും ആരുടെ തൗബയാണ് അല്ലാഹു സ്വീകരിക്കാതെ മാറ്റിവെക്കുക എന്നൊക്കെ അല്ലാഹു പരിശുദ്ധമായ ഖുർആനിൽ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ തൗബ സ്വീകരിക്കുന്നവരും തൗബ സ്വീകരിക്കാത്തവരെയും ഒരേ ഒരു ആയത്തിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഒരു തൗബ എന്ന് പറയുന്നത് വെള്ളിയാഴ്ച പരിശുദ്ധമായ റമദാൻ മാസം ജുമാ കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ചെല്ലാറുണ്ട്. ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു തരും, നമ്മൾ അദ്ദേഹത്തിന് ഇങ്ങനെ ചെല്ലും. അതാണ് തൗബ എന്ന് തെറ്റിദ്ധരിക്കരുത്. തൗബ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട്
അള്ളാഹുവിലേക്കൊന്ന് മടങ്ങലാണ്. ഞാൻ ഇതുവരെ ചെയ്ത തെറ്റുകൾ തെറ്റാണ് എന്ന് അംഗീകരിക്കുക. ഒന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട വിഷയം അതാണ്, ഞാൻ ഇതുവരെ ചെയ്തത് തെറ്റാണ് എന്ന് അംഗീകരിക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞു, അള്ളാഹുവേ ഞാൻ ചെയ്ത തെറ്റുകൾ ഞാൻ അംഗീകരിക്കുകയാണ്, എന്നിട്ട് ഫഗ്ഫിർലി, അതുകൊണ്ട് നീ എനിക്ക് പൊറുത്തുതാ എന്ന് നാം അള്ളാഹുവിനോട് ചോദിക്കുന്നത് പോലെ നമ്മൾ അള്ളാഹുവിനോട്, അള്ളാഹുവേ ഞാൻ ചെയ്ത തെറ്റുകൾ അംഗീകരിക്കുന്നുണ്ട്, ഇനി ഞാൻ തെറ്റ് ചെയ്യൂല എന്ന ഉറച്ച വിശ്വാസത്തോടെ, ഇനി ഒരിക്കലും ഞാൻ തെറ്റിലേക്ക് കടന്നു പോകൂല എന്ന ഉറച്ച വിശ്വാസത്തോടെ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലി മടങ്ങുക, അതാണ് തൗബ എന്ന് പറയുന്നത്. പ്രഗത്ഭരായ മഹാന്മാരായ സ്വഹാബാക്കളുടെ ഭാഗത്ത് തെറ്റുകൾ കടന്നു വന്നപ്പോ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച വഴികളൊക്കെ അതായിരുന്നു. സഹാബാക്കളുടെ ഭാഗത്ത് നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ തെറ്റുകൾ വന്നിട്ടുണ്ട്. കള്ളുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട്, മറ്റുള്ള പല പ്രശ്നങ്ങളിലുമായിട്ട് സഹാബാക്കൾക്കിടയിൽ പാപങ്ങൾ വന്നപ്പോ അവർക്ക് അള്ളാഹുവിലേക്ക് മടങ്ങിയത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്തിട്ടാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യലോടുകൂടി അള്ളാഹുവിന്റെ സ്വന്തക്കാരായി അവർ മാറുന്നുണ്ട്. അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹു തൗബ സ്വീകരിക്കാത്ത ആളുകൾ, തെറ്റ് ചെയ്യുന്ന ആളുകളാണവർ, തെറ്റ് ചെയ്യുന്ന ആളുകൾ. പക്ഷെ എപ്പോഴാണ് ഇവർക്ക് ബോധമുണ്ടാകുന്നത്? മരണം അവരിലേക്ക് വരുമ്പോഴാണ് ബോധമുണ്ടാകുന്നത്. അതുവരെ അവർക്ക് ബോധമില്ല. ഫിറഔനെ പോലെ ഫിറഔനെ അല്ലാഹു നിരന്തരമായ അടയാളങ്ങൾ നൽകി. വ്യക്തം അല്ലെ, 9 അടയാളങ്ങൾ ഫിറഔനെ നൽകിയിട്ടുണ്ട്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചപ്പോ തള്ളിപ്പറയുകയും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളായി 9 അടയാളങ്ങൾ, അതിലെ തവളകൾ, പേനുകൾ, രക്തം എന്നിങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ. വെള്ളം കുടിക്കാൻ നിൽക്കുമ്പോ വെള്ളത്തിന്റെ ഗ്ലാസിൽ തവള, ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ ഭക്ഷണത്തിന്റെ പാത്രത്തിൽ തവള, ഉറങ്ങാൻ വേണ്ടി പെട്ടിൽ കയറുമ്പോ പെട്ട് നിറയെ തവള, ഇങ്ങനെ തവള കൊണ്ട് എവിടെ നോക്കിയാലും തവള. അത് മാറാൻ വേണ്ടി മൂസാ നബി അലൈഹിസ്സലാമിനോട് ദുആ ചെയ്യാൻ പറഞ്ഞു. ദുആ ചെയ്തു അത് മാറി. അപ്പോഴേക്കും ചോര, കുടിക്കാൻ വേണ്ടി എടുക്കുന്ന വെള്ളത്തിൽ ചോര, ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുന്ന പാത്രത്തിൽ ചോര, വസ്ത്രത്തിൽ ചോര, അടുക്കളയിൽ ചോര, ഇങ്ങനെ ചോരയും ചെള്ളും ഇതുപോലെയുള്ള വ്യത്യസ്തമായ 9 രീതിയിലുള്ള പരീക്ഷണങ്ങൾ നൽകി. എന്തിന്? നന്നാവാൻ വേണ്ടി, അള്ളാഹുവിലേക്ക് മാറി ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് നൽകിയത്. നന്നായില്ല പിന്നെയോ? അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അടയാളങ്ങൾ ഒരുപാട് നൽകി, മാറാതെ നന്നാവാതെ ഇതേ ഒരു രീതിയിൽ ജീവിതം തുടർന്നപ്പോ അള്ളാഹു പെട്ടെന്നൊരു പിടിപിടിക്കുകയാണ്. അങ്ങനെയാണ് അള്ളാഹു സമുദ്രത്തിൽ മുക്കിക്കൊല്ലുന്നത്. അപ്പോഴാണ് ഫിറഔൻ പറയുന്നത്, ആമൻതു ബിറബ്ബി മൂസാ വ ഹാറൂൻ, മൂസാ നബിയുടെ ഹാറൂനിന്റെ റബ്ബിനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കാമെന്ന്. ഫിറഔനും തൗബ ചെയ്തിട്ടാണ് മരിച്ചത്. മരണസമയത്ത് തൗബ ചെയ്തിട്ടാണ് ഫിറഔൻ മരിച്ചത്. എങ്ങനെ? ആമൻതു ബിറബ്ബി മൂസാ വ ഹാറൂൻ, മൂസാ നബിയുടെ ഹാറൂനിന്റെ റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നർത്ഥമുള്ള വാക്ക് പറഞ്ഞിട്ടാണ് ഫിറഔൻ മരിച്ചത്. പക്ഷേ ഫിറഔനിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചില്ല. പക്ഷെ നമ്മളോട് എന്താ പറഞ്ഞത്? മൻ ഖാമൻ കാന ആഖിറു ഖൗലിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ ദഖല ജന്ന എന്നാണ്, സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. മൻ ഖാന ആഖിറു ഖൗലിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ സ്വർഗത്തിലേക്ക് കടക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്റെ ഫിറഔൻ കടക്കാത്തത്? അതിന് കാരണമുണ്ട്. അതാണ് ഈ ആയത്ത് പറഞ്ഞു തരുന്നത്. വലൈസതി തൗബ ലില്ലദീന യഅമലൂന സയ്യാത്തി ഹത്താ ഇദാ ഹളറ അഹദഹുമുൽ മൗത്ത്, മരണസമയത്ത് റൂഹ് തൊണ്ടക്കുടിയിലേക്ക് എത്തുന്ന സമയത്ത് ഒരാള് പറയുകയാണ്, അല്ലാഹുവേ അല്ലാഹുവേ ഞാൻ നന്നാവുകയാണ്, ഞാൻ തൗബ ചെയ്ത് മടങ്ങുകയാണ്, ഞാൻ നിന്നെ കൊണ്ട് വിശ്വസിക്കുകയാണെന്ന് പറഞ്ഞാൽ അയാളുടെ തൗബ അല്ലാഹു സ്വീകരിക്കൂല.
റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ ഞാൻ തൗബ ചെയ്തു എന്ന് പറയുന്നവരുടെ തൗബ അല്ലാഹു സ്വീകരിക്കൂല എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. തൗബ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നതിന് മുമ്പാവണം. പക്ഷെ എപ്പോഴാണ് മരിക്കുക എന്ന് പറയാൻ പറ്റൂലല്ലോ. നമ്മുടെ റൂഹ് തൊണ്ടക്കുഴിയിലേക്ക് എപ്പോഴാണ് എത്തുക എന്ന് നമ്മൾക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള സമയത്തൊക്കെ തൗബ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. അല്ലാഹു നമ്മെ നന്നാക്കി തരട്ടെ. വലല്ലദീന യമൂതൂന വഹും കുഫാർ, കാഫിരീങ്ങളായി സത്യനിഷേധികളായി അല്ലാഹുവിൽ അവിശ്വസിച്ച് മരിക്കുന്നവരുടെ തൗബയും അല്ലാഹു സ്വീകരിക്കില്ല. ഉലൈക അഅതദനാ ലഹും അദാബൻ അലീമാ, അവർക്ക് അല്ലാഹു തആല വേദനാജനകമായ ശിക്ഷയാണ് അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ ഒരു 100 ഇസ്തിഗ്ഫാറ്, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു 100 ഇസ്തിഗ്ഫാറ്, 200 ഇസ്തിഗ്ഫാർ ഒരു ദിവസം ചൊല്ലി, അതോടൊപ്പം ഒരു 100 സ്വലാത്ത്, ഇസ്തിഗ്ഫാറിന്റെ തൊട്ട് ഉടനെ ഒരു 100 സ്വലാത്ത്, അതേപോലെ മഗ്രിബ് നിസ്കാരത്തിന്റെ ഇസ്തിഗ്ഫാറിന്റെ ശേഷം ഒരു 100 സ്വലാത്ത്, ഇത് ചൊല്ലിയാൽ തന്നെ ഒരു ദിവസം 2000 പാപങ്ങളാണ് അല്ലാഹു പുറത്തു തരുന്നത്. ഒരു സ്വലാത്തിന്റെ 10 പാപങ്ങളാണ് പുറത്തു തരുന്നത്. ഒരു സ്വലാത്ത് നമ്മൾ ചെല്ലാൻ തയ്യാറായാൽ അത് കാരണം അല്ലാഹു 10 ദോഷങ്ങളാണ് പുറത്തു തരുന്നത്. ഒരാൾ 200 സ്വലാത്ത് മിനിമം ചെല്ലിയാൽ 2000 പാപങ്ങളാണ് അല്ലാഹു പുറത്തു തരുന്നത്. റബ്ബിയായ ശൈഖ് നമ്മൾക്ക് ലഭിച്ചില്ല. നേർമാർഗത്തിലേക്ക്, നേർവഴിയിലേക്ക് നയിക്കുന്ന നല്ലൊരു ഉസ്താദിനെയോ നല്ലൊരു ശൈഖിനെയോ നമ്മൾക്ക് ലഭിച്ചില്ല എങ്കിൽ, ഒരാളെ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് നയിക്കുന്ന ഷെയ്ഖാണ് സ്വലാത്ത് എന്ന് മഹാന്മാരായ ആലിമങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വലാത്ത് നന്നായി ചെല്ലിയാൽ ജീവിതത്തിലെ പാപങ്ങൾ ഇല്ലാതാകും. അതോടൊപ്പം മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഇനി വരാനിരിക്കുന്ന പരിശുദ്ധമായ ഷഅബാൻ മാസം അല്ലാഹുവിന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലേണ്ട മാസമാണ് ഷഅബാനു ഷഹരി. ഷഅബാൻ എന്നുള്ളത് എന്റെ മാസമാണ്. അല്ലാഹുവിന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണമെന്നല്ലേ പറഞ്ഞത്? മഹാനായ കഅബ തങ്ങൾ അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചില്ലയോ, യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ ഹബീബേ, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ ദുആ ചെയ്യാറുണ്ട്, എന്റെ പ്രാർത്ഥനയിൽ നിന്ന്, എന്റെ ദുആയിൽ നിന്ന്, എന്റെ ഒരു ജീവിതത്തിൽ നിന്ന്, എന്റെ സമയങ്ങളിൽ നിന്ന് അങ്ങേക്ക് സ്വലാത്ത് ചെല്ലാൻ വേണ്ടി, അങ്ങേക്ക് വേണ്ടി ദുആ ചെയ്യാൻ എത്ര സമയമാണ് ഞാൻ മാറ്റിവെക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, എത്ര കണ്ട് വർദ്ധിപ്പിക്കാൻ കഴിയുമോ അത്ര കണ്ട് വർദ്ധിപ്പിച്ചാൽ നിന്റെ ജീവിതത്തിൽ ഖൈറുണ്ടാകുമെന്ന്. അപ്പോഴാണ് മഹാനായ കഅബ തങ്ങൾ ചോദിച്ചത്, എന്നാൽ എന്റെ ജീവിതത്തിന്റെ കാൽപകുതി ഭാഗം, എന്റെ പ്രാർത്ഥനയുടെ കാൽപകുതി ഭാഗം ഞാൻ അങ്ങേക്ക് വേണ്ടി മാറ്റിവെക്കട്ടെ. നബി തങ്ങൾ പറഞ്ഞു, അതെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ കൂടുതൽ ചൊല്ലിയാൽ അല്ലാഹു നിങ്ങൾക്ക് കൂടുതൽ ഖൈർ നൽകുമെന്ന്. അപ്പോഴാണ് മഹാനായ കഅബ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, എന്നാൽ ഞാൻ ജീവിതത്തിലെ എന്റെ പ്രാർത്ഥനയുടെ പകുതി ഭാഗം അങ്ങേക്ക് വേണ്ടി മാറ്റിവെക്കട്ടെയോ? നബി തങ്ങൾ പറഞ്ഞു, കൂടുതൽ ചൊല്ലിയാൽ അതാണ് നിങ്ങൾക്ക് ഉത്തമം. അപ്പോഴാണ് ആ സ്വഹാബി പറഞ്ഞത്, എന്റെ ജീവിതം മുഴുവനും ഞാൻ സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കട്ടെയോ, അങ്ങേക്ക് വേണ്ടി ദുആ ചെയ്യാൻ, അങ്ങേക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ മാറ്റിവെക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞ മറുപടി, എന്നാൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അല്ലാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുമെന്ന്, നിങ്ങളുടെ വിഷമങ്ങൾ മാറ്റിത്തരുമെന്ന്, നിങ്ങളുടെ ദുഃഖങ്ങൾ അല്ലാഹു മാറ്റിത്തരുമെന്ന്, നിങ്ങളുടെ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു തരികയും നിങ്ങളുടെ എല്ലാ ടെൻഷനും അല്ലാഹു മാറ്റിത്തരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് ചെല്ലുന്നതിനനുസരിച്ച് നമ്മുടെ ദോഷങ്ങളൊക്കെ അല്ലാഹു പുറത്തു തരികയും ജീവിതത്തിലെ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. ജീവിതത്തിലെ സമാധാനമില്ല, ടെൻഷനാണ്, ജീവിതത്തിലെ സ്വസ്ഥതയില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ, കുടുംബത്തിലൊക്കെ സന്തോഷമില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ, കഴിവിന്റെ പരമാവധി സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ മതി. ആ സ്വലാത്ത് ചെല്ലലോടുകൂടി തന്നെ
നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും, നമ്മുടെ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹു പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ജീവിക്കാനും ഒരുപാട് നന്മ ചെയ്യാനും പരിശുദ്ധമായ റമദാൻ വളരെ ആരോഗ്യത്തോടുകൂടി അല്ലാഹു അല്ലാഹുവിന് ഇഷ്ടപ്പെടുന്ന അമലിലായി ത്വാഅത്തിലായി ചെലവഴിക്കാനും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ടാണ് ദുആ ചെയ്യാൻ പറഞ്ഞത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, നിനക്ക് റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്യണമെന്നും പരിശുദ്ധമായ റമളാൻ നീ ഞങ്ങൾക്ക് നൽകണം, അത് എത്തിച്ചു തരണമെന്നൊക്കെ അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി അല്ലാഹു പറയാനുള്ള കാരണമതാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യ്, അതേപോലെ റമളാൻ ഞങ്ങൾക്ക് എത്തിച്ചുകൊണ്ട്. റജബും ശഅബാനും കഴിഞ്ഞു, പിന്നെ റമളാൻ. ഈ വരാനിരിക്കുന്ന ഈ മൂന്ന് മാസങ്ങളിൽ നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ച് പരിശുദ്ധമായ റമളാനിൽ നന്മ ചെയ്ത് അല്ലാഹു സ്വീകരിക്കുന്ന അല്ലാഹുവിന്റെ സ്വീകാര്യമായ മുത്തഖീങ്ങൾ പരിശുദ്ധമായ റമളാനിൽ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ സ്വീകാര്യമായ റമളാനാക്കി മാറ്റാൻ നമ്മൾക്ക് കഴിയണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നേരത്തെ പറഞ്ഞു, തൗബ സ്വീകരിക്കാത്ത ആളുകൾ മരണസമയത്ത് അല്ലാഹുവിനോട് ദുആ ചെയ്യുന്ന ആളുകളാണെന്ന്. ഇനി മറ്റൊരു ആയത്ത് കാണാം. ഇന്നമത് തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല. അറിയാതെ തെറ്റ് ചെയ്യുന്ന ആളുകൾ, ബോധപൂർവമല്ല, ചില ആളുകൾ തെറ്റാണെന്ന ബോധത്തോടെ അള്ളാഹുവിനോടുള്ള ധിക്കാരത്തോടെ തെറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹു കാണുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ, എന്താ കുഴപ്പം? അങ്ങനെയൊക്കെ ആളുകൾ പറയൂലേ, അള്ളാഹു കാണുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ, അങ്ങനെ ഒരു റബ്ബുണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല, അങ്ങനെ ഒരു മഹ്ഷറയുണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല, അങ്ങനെ ഒരു ഖിയാമത്ത് നാളുണ്ട്, അങ്ങനെ ഒരു ഖബറുണ്ട് എന്നെനിക്ക് വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്ന് പ്രത്യേകിച്ച് നിരീശ്വരവാദത്തിലേക്ക് കടന്നു പോകുന്ന ചില മുസ്ലിം നാമധാരികളൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇത്തരം ആളുകൾ അള്ളാഹു പറയാണ്, ഇന്നമത് തൗബ, അള്ളാഹു തൗബ സ്വീകരിക്കുന്നത് അലല്ലാഹി ലില്ലദീന യഅമലൂന സൂഅ ബിജഹാല, അറിയാതെ തെറ്റ് ചെയ്യുന്ന ആളുകൾ, അഥവാ തെറ്റാണെന്നറിയാഞ്ഞിട്ട്, ഒന്നുകിൽ തെറ്റാണ് എന്നറിയാതെ, അല്ലെങ്കിൽ തെറ്റാണെന്നറിയാം എന്നാലും അനിയന്ത്രിതമായി ശരീരം നിയന്ത്രിക്കാൻ കഴിയാതെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ, ഇങ്ങനെ തെറ്റ് ചെയ്യുന്ന ആളുകൾ. പക്ഷേ തെറ്റ് ജീവിതത്തിൽ വരുമ്പോഴേക്കും, തെറ്റാണ് എന്ന് അറിയുമ്പോഴേക്കും ഉടനെ തന്നെ അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയാണ്. നാളെ നന്നാവാം, മറ്റന്നാട് നന്നാവാം, കുറച്ച് കഴിയട്ടെ, എനിക്ക് 60 വയസ്സാവട്ടെ, ഉംറ ചെയ്യട്ടെ, ഹജ്ജ് ചെയ്യട്ടെ, റമദാൻ ആവട്ടെ, എന്നിങ്ങനെ വെയിറ്റ് ചെയ്യാതെ, എന്നിങ്ങനെ കാത്തിരിക്കാതെ, സുമ്മ യതൂബൂന മിൻ ഖരീബ്, ഉടനെ തന്നെ ഒരു തെറ്റ് വന്നാൽ ഉടനെ തന്നെ തൗബ ചെയ്ത് മടങ്ങുന്ന രീതിയിലേക്ക് നമ്മൾ മാറിയാൽ, ഉലൈക യതൂബുല്ലാഹു അലൈഹിം വകാനല്ലാഹു അലീമൻ ഹകീമ. ഇത്തരം ആളുകളുടെ തൗബയാണ് അല്ലാഹു സ്വീകരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു പൊറുത്തു തരട്ടെ. ഇബ്രാഹിം ആജി, തങ്ങൾ വരാനായോ? കുറച്ചെങ്കിലും പ്രസംഗിച്ചോളി, നമുക്ക് നാളെ പ്രസംഗിക്കണ്ടേ? ചക്കീന്താരി പ്രസംഗിച്ചോട്ട്, തങ്ങൾ പൊരുതിട്ട് നിർത്തി എത്ര മിനിറ്റ് പറയണം എന്ന് പറയുന്നത്, അത് കഴിഞ്ഞ ഞാൻ നിർത്തി. അപ്പോ അനുസ്മരണം അനുസ്മരണാണ് അല്ലെ, അനുസ്മരണമൊക്കെ നമ്മൾ നിരന്തരായിട്ട് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ കേട്ട തന്നെ പിന്നും പിന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. നമുക്ക് പിന്നെ പുതിയ ചരിത്രം ഉണ്ടാക്കാൻ പറ്റില്ല, കുറച്ച് പുതിയ ചരിത്രം ഉണ്ടാക്കി പറയാൻ പറ്റും. നിങ്ങൾ സ്ഥിരമായിട്ട് മനസ്മരണങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകളാണ്, സംസ്ഥയുമായി ബന്ധപ്പെട്ട പരിപാടികൾ നിരന്തരമായി നമ്മുടെ നാടിന്റെ മുക്കുമൂലകളിലൊക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ പ്രഗത്ഭരായ നമ്മുടെ മഹാന്മാരായ ശംസുൽ അലമയും കണ്ണിയത്ത് ഉസ്താദൊക്കെ നേതൃത്വം നൽകിയ നമ്മുടെ ഈ മഹത്തായ പ്രസ്ഥാനം
അല്ലാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തട്ടെ. നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ അല്ലാഹു സ്വീകരിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. അവരുടെ കൂടെ അവരുടെ തണലായി ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ ഒരുപാട് മഹത്വങ്ങളൊക്കെ പറയും. ആദരണീയരായ സയ്യിദ് ഫളൽ തങ്ങൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു അദ്ദേഹത്തിന് ആഫിയത്തും ഇസ്സത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അനുസ്മരണം ഇൻഷാ നമ്മൾ തങ്ങൾ നടത്തും. തങ്ങളൊരു പ്രഭാഷണം നടത്തും, ദുആയും ചെയ്യും. അനുസ്മരണ അപ്പൊ എനിക്ക് ഈ വിഷയമായിട്ട് പറയാനുള്ളത് ശംസുൽ ഉലമയുടെയും അനീത്ത് ഉസ്താദിന്റെയും തൃശ്ശേരി ഉസ്താദിന്റെയും അതുപോലെ നമ്മുടെ കാളമ്പാട് ഉസ്താദിന്റെയും എ ടി മാൻ ഉസ്താദിന്റെയും ഹൈദറസ് ഉസ്താദിന്റെയും ഒക്കെ ചരിത്രങ്ങൾ നമ്മൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കെഎസ്എഫിന്റെ പ്രവർത്തകരാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അവരുടെ ആ പാത പിമ്പറ്റാൻ ശ്രമിക്കണം. ഞാൻ ഇടയ്ക്കുള്ള ആളുകളോട് ഞാൻ പറയണം, സിക്കും ഈയായ അവലം ബിത്തഖുല്ലാ. ഞാൻ എന്നോട് എന്റെ ശരീരത്തോട് ഞാൻ ആദ്യം പറയാണ്. നമ്മൾ അവരെ കുറിച്ചൊക്കെ വാല പറയും, നന്നായിട്ട് വാല പറയും, അങ്ങനെയാണ് ഉസ്താദ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ അവരുടെ പാത നമ്മൾ പിമ്പറ്റുന്നുണ്ടോ എന്നതൊരു ആലോചിക്കേണ്ട വിഷയം. കെഎസ്എഫ് വലിയൊരാവേശമാണ്, നമ്മൾക്ക് സമസ്ത വലിയൊരാവേശമാണ്. പക്ഷെ ആ ഒരു ആവേശത്തോടുകൂടി നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ജീവിത രീതിയൊക്കെ ആ ഒരു രീതിയിലേക്ക് മാറ്റാൻ നമ്മൾക്ക് കഴിയണം. മറ്റുള്ള ആളുകൾ നമ്മെ കാണുമ്പോ അങ്ങനെ ഒരു രീതിയിൽ, അവർ ജീവിച്ച രീതിയിൽ നമ്മെ കാണാൻ, കാണിച്ചു കൊടുക്കാൻ നമ്മൾക്ക് കഴിയണം. അറസസുകാരാണ് മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ വഫാത്തിന്റെ സമയത്ത് ജനാസ കാണാൻ വന്ന ആളുകൾക്ക് നാരങ്ങവെള്ളം കലക്കി കൊടുത്തത്. അതേപോലെ ഹൈന്ദവ സഹോദരങ്ങളൊക്കെ ഈ പറയപ്പെട്ട പ്രഗത്ഭരായ ആലിമ്യങ്ങളൊന്ന് നടന്നു വരുമ്പോ അവരുടെ മടക്കി കുത്തിയ തുണികൾ അത് അഴിച്ചിടുമായിരുന്നു, ആദരപൂർവ്വം എണീറ്റു നിൽക്കുമായിരുന്നു, അവർ പോകുന്ന വഴിയിൽ നിന്ന് അവർ പോവാതെ ആ വഴിയിലേക്ക് കയറുമായിരുന്നില്ല. ഇതൊക്കെ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾക്കറിയാം ഈ പ്രഗത്ഭരായ ആലിമ്യങ്ങൾ. അത് അവര് ജീവിതത്തിൽ കാത്തുസൂക്ഷിച്ച തക്കവയുടെയും ഇഖ്ലാസിന്റെയും പരിണിത ഫലമായി അള്ളാഹു അവർക്ക് നൽകുന്ന പ്രത്യേകതയാണ്. അപ്പൊ തക്കവ അത് പ്രധാനമാണ്. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട്, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, ചെറുപ്പക്കാരോട് ദീനിൽ അടിയുറച്ചു നിന്ന്, അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിന്ന്, ഇതര മതസ്ഥരായ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, സഹോദര സമുദായത്തിലെ ആളുകൾ, അവരോടൊക്കെ വളരെ മാന്യമായി പെരുമാറി അവർക്കൊക്കെ നമ്മുടെ സ്നേഹം വേണ്ടുവോളം അവർക്ക് നൽകി, അവർക്ക് വേണ്ടുന്ന സഹകരണങ്ങളെല്ലാം ചെയ്ത് വളരെ സൗഹാർദ്ദത്തോടെ ജീവിച്ച് ഏറ്റവും നല്ല സ്വഭാവം നമ്മളവർക്ക് കാണിച്ചുകൊടുത്ത്, ഏറ്റവും നല്ല സ്വഭാവം, നമ്മളിൽ നിന്നൊരു വീക്ക്നെസ്, നമ്മളിൽ നിന്നും മൈന്യൂട്ടായിട്ടുള്ള ഒരു മൈനസ് പോയിന്റ് പോലും അവർക്ക് കാണാത്ത രീതിയിൽ ഏറ്റവും നല്ല ഉദാത്ത സ്വഭാവവുമായി പുഞ്ചിരിയോടുകൂടി ജീവിക്കാൻ എല്ലാ ആളുകളും ശ്രമിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞതും കേട്ടതുമൊക്കെ ഒരു സ്വാലിഹായ അമലായി അല്ലാഹു സ്വീകരിക്കട്ടെ. ഇൻഷാഅല്ലാഹ് ഞാൻ പോവാണ്. ആദരണീയരായ സയ്യിദ് ഫളൽ തങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്, കൂടെ ഒന്നിച്ച് പഠിച്ച ആളാണ് അദ്ദേഹം. ഇൻഷാഅല്ലാഹ് അദ്ദേഹം ഞങ്ങൾ അഭിമുഖീകരിക്കും, ദുആഇന നേതൃത്വം നൽകും. നിങ്ങൾ വിളിച്ചതും ക്ഷണിച്ചതിനൊക്കെ നന്ദി അറിയിച്ചുകൊണ്ട് ഇവിടെ ഇബ്രാഹിം ഹാജിയുടെ നിർബന്ധത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ഏറ്റെടുത്തത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ജോലിയിലും കച്ചവടങ്ങളിലും ബിസിനസ്സിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കുടുംബജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹു നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.